ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ പോയിന്റ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗതാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. നമ്മള് 9ാമത്തെ അധ്യായം കഴിഞ്ഞ ദിവസം 21 ശ്ലോകം വരെ നോക്കി. 9ാമത്തെ അധ്യായമാണ് രാജവിദ്യ രാജഗുഹ്യ യോഗം. ഈ അധ്യായത്തില് ഭഗവാൻ എന്തുകൊണ്ടാണ് അർജുനന്റെ അടുത്ത് തന്നെ ആ രഹസ്യം പറയുന്നത്, ഈ രാജവിദ്യ പറഞ്ഞു കൊടുക്കാൻ കാരണം എന്താണ്? അർജുനന് ഭഗവാൻ കണ്ട സവിശേഷത എന്താണ്? ഹരേ കൃഷ്ണ, പറഞ്ഞോളൂ. അർജുനൻ അസൂയ ഇല്ലായിരുന്നു അല്ലെ? അസൂയാലും ആയിട്ടില്ല. അതിനാലാണ് ഭഗവാൻ അർജുനനെ തന്നെ ചൂസ് ചെയ്തത് ഭഗവത്ഗീതയിൽ ഈ ഭഗവത്ഗീത പറയാനായിട്ട്. ഇതാണ് രാജവിദ്യ രാജഗുഹ്യ യോഗം. ഏറ്റവും ഗുഹ്യം ഗുഹ്യതരം ഗുഹ്യതമം, ഏറ്റവും വലിയ ആ രഹസ്യമാണ് ഭഗവാൻ പറഞ്ഞത്. എന്താണ് ആ രഹസ്യം? ഭക്തിയുത സേവനം ചെയ്ത് നമുക്ക് എങ്ങനെ ഭഗവത് ധാമത്തിൽ എത്താം? എന്തൊക്കെയാണ് ഭക്തിയുത സേവനം ചെയ്യുന്നതിനെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. നമുക്ക് 4 തരം കർമ്മങ്ങളാണ്, 4 തരം പാപകർമ്മങ്ങളാണ് നമ്മളെ അലട്ടുന്നത്. ഒന്ന് പ്രാരാബ്ധ കർമ്മം, ഫലോന്മുഖ കർമ്മം, കൂട, ബീജം. ഇങ്ങനെ 4 തരമുണ്ട്. അപ്പോ പ്രാരാബ്ധ കർമ്മം എന്ന് പറയുന്നത് ആ ഒരു കർമ്മം നമ്മൾ പണ്ട് കുറെ ജന്മങ്ങൾക്ക് മുമ്പ് ചെയ്ത പാപമായിരിക്കും. ആ പാപം പാകമായപ്പോൾ നമ്മൾ ഇപ്പൊ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാം പ്രാരാബ്ധ കർമ്മമാണ്. അതായത് പണ്ട് എപ്പോഴോ നമ്മൾ ചെയ്ത പാപം അത് പാകമായി നമ്മൾ അനുഭവിക്കുന്നു. പിന്നെ ഫലോന്മുഖ കർമ്മം എന്ന് പറയുമ്പോ പെട്ടെന്ന് നമ്മൾ നല്ല സന്തോഷത്തിൽ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് എന്തോ ഒരു ദോഷം പോലെ, അപ്പൊ നമ്മൾ വിചാരിക്കും എന്തോ ദോഷമുണ്ട്, ആ ദോഷം പോലെ ഒരു അപകടം നമുക്ക് സംഭവിക്കുന്നത്. പാപം അതും നമ്മൾ നേരത്തെ ആ പാകമായത് അപ്പോഴാണ്. പാകം ആയി വന്നപ്പോ നമുക്കത് പെട്ടെന്ന് കയറി ആ ഒരു പാപകർമ്മം നമ്മളെ അഫക്റ്റ് ചെയ്തതാണ്. അപ്പൊ പാകമായത് നമ്മൾ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ അനുഭവിക്കാതെ പിന്നെ പെട്ടെന്ന് നമ്മളുടെ ജീവിതത്തിൽ കയറി വരുന്നത് ആ സമയത്ത് അത് പാകമായതാണ്. പിന്നെ കൂട എന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ ചെയ്ത കർമ്മം ചിലപ്പോ ഈ ജന്മത്തിന്റെ അവസാനം നമ്മളുടെ മരണസമയം ആ സമയത്തൊക്കെ വരുന്ന ആ ഒരു പാപകർമ്മമാണ്. അത് പിന്നീട് ഇനിയും പാകമാകാനുള്ള കർമ്മങ്ങൾ. ബീജം എന്ന് പറഞ്ഞാൽ മുട്ടിട്ടതേ ഉള്ളൂ, ആ ഒരു തൈ ഇട്ടതേ ഉള്ളൂ, നമ്മളുടെ സീഡ് ഇട്ടതേ ഉള്ള ആ കർമ്മം നമ്മൾ എപ്പോഴോ ചെയ്ത, ചിലപ്പോ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും പാപം ചെയ്താൽ ഉടനെ നമുക്ക് റിയാക്ഷൻ കിട്ടില്ല. ചിലപ്പോ ആ പാപത്തിന്റെ ആഴം അനുസരിച്ച് ജന്മജന്മാന്തരങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും
ആ ഒരു പാപം നമ്മളെ അഫക്റ്റ് ചെയ്യുക. എന്നാൽ ഭക്തിയുത സേവനം കൊണ്ട് നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളെയും കത്തിച്ചു കളയാനുള്ള ശക്തിയാണ് ഭഗവാനോട് ചെയ്യുന്ന ഭക്തിയുത സേവനത്തിന്. അതിന് നമ്മൾ നാമം ജപിച്ചാൽ മതി. ആ നമ്മൾ നേരത്തെ ചെയ്ത ഇതുവരെ പാകമാകാതിരിക്കുന്ന ആ കർമ്മഫലങ്ങൾ, നമ്മളെ കാത്തിരിക്കുന്ന കർമ്മഫലങ്ങളെല്ലാം കത്തിച്ചു കളയാനുള്ള ശക്തിയുണ്ട് നാമജപത്തിന്, ഭഗവത് സേവനത്തിന്. നമ്മൾ ജന്മന ആരോ ആകട്ടെ, ചണ്ടാലനായാലും, നായ ഭക്ഷിക്കുന്ന ചണ്ടാലനായാലും, ആ വ്യക്തി എത്ര പാപം ചെയ്താലും ഭക്തിയുത സേവനം സ്വീകരിക്കുകയാണെങ്കിൽ, നാമം ജപിക്കാൻ തുടങ്ങുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഭക്തി, എല്ലാ പാപവും മാറി ഒരു വലിയ ഭക്തനായിട്ട് തന്നെ നമ്മൾ അംഗീകരിക്കും. ജന്മം കൊണ്ടല്ല ഭക്തനാവുക. ജനിക്കുമ്പോൾ നമ്മൾ ആരോ ആകട്ടെ, ജന്മന എല്ലാവരും ശൂദ്രരാണ് എന്നാണ് ശ്രീമദ് ഭാഗവതം പറയുന്ന. കലിയുഗത്തിലുള്ള ആൾക്കാർ ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ ക്ഷത്രിയനാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവന്റെ കർമ്മം എന്താണോ, അവൻ ഏത് ജന്മം ഏത് ഫാമിലിയിൽ ജനിച്ചാലും നാമജപം ചെയ്യുന്നില്ല, ഭക്തിയുത സേവനം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അവനും ശൂദ്രനായിട്ടാണ് കാണുന്നത്. അത്രയും ശക്തിയാണ് ഭക്തിയുത സേവനത്തിന്. 9 തരം ഭക്തിയുത സേവനത്തെ കുറിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞു. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഈ രാജവിദ്യ, ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ രഹസ്യവും അത് പവിത്രവുമാണ്. പരിപൂർണമാണിത്. ശാശ്വതവും സന്തോഷത്തോടു കൂടിയും നമുക്ക് ചെയ്യാവുന്നതാണ് എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാന്റെ പല ഐശ്വര്യങ്ങൾ പറഞ്ഞു. ഭഗവാൻ ആരാണ് എന്ന് നമ്മൾ അറിഞ്ഞു. ഭഗവാൻ അതുപോലെ ആസുര സ്വഭാവമുള്ളവർക്കും നിരീശ്വരവാദികൾക്കും ഭഗവാനെ ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് നമ്മൾ പഠിച്ചു അല്ലെ. ഈ പിക്ചറിൽ കാണുന്ന ആരാണ്? ഓർമ്മയുണ്ടോ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. ഈ പിക്ചറിൽ കാണുന്ന വ്യക്തി ആരാണ്? മാധവേന്ദ്രപുരിയാണ്. മാധവേന്ദ്രപുരിയെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ ഈ ഒരു ശ്ലോകത്തിലോട്ട് കടക്കുകയാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിനി ഈ ഒരു അധ്യായത്തിൽ നമ്മൾ പഠിക്കുന്ന എല്ലാ ശ്ലോകങ്ങളും വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. കാരണം ഇപ്പോൾ ഭഗവാന്റെ ആ ഒരു ഭാവം, ഭഗവാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. നമുക്ക് എല്ലാവർക്കും ഇമോഷൻസ് ഉണ്ട്, നമുക്കെല്ലാം വികാരങ്ങളുണ്ട്. അതുപോലെ ഭഗവാന് തന്റെ ഭക്തനോടുള്ള വികാരങ്ങളെ കുറിച്ചാണ് ഇനി ഉള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ പറയുന്നത്. ഈ 22ാമത്തെ ശ്ലോകം നോക്കാം. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. ഭഗവാന് ആ ഭക്തനോടുള്ള ആ ഒരു വികാരമാണ് പറയുന്നത്. എപ്പോഴും എന്നെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടുന്നതെല്ലാം ഭഗവാൻ കൊടുക്കും എന്നാണ് പറയുന്നത്. അവർക്ക് ഇല്ലാത്തതെല്ലാം, അവർക്കുള്ളതെല്ലാം നിലനിർത്തും, അവർക്ക് വേണ്ടുന്നത് ഭഗവാൻ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ശ്ലോകം ഒരു ശ്രീ സമ്പ്രദായത്തിലുള്ള ഒരു ആചാര്യനാണ് അർജുനാചാര്യർ. അർജുനാചാര്യർ ഇങ്ങനെ ഭഗവത്ഗീതയുടെയൊക്കെ വിവർത്തനം ഇങ്ങനെ എഴുതും. അപ്പൊ വിവർത്തനം എഴുതി അദ്ദേഹം വലിയ ഭക്തനാണ്. എന്നാൽ അദ്ദേഹത്തിന് പട്ടിണിയാണ് വീട്ടില്. അധികം സമ്പാദ്യമില്ല. ഓരോ ദിവസം ഏതെങ്കിലും വീട്ടിൽ പോയി ഭിക്ഷ ചോദിച്ചാണ് തന്റെ കുടുംബം ജീവിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ആ ഒരു ദിവസം അദ്ദേഹത്തിന് ഭിക്ഷയൊന്നും കിട്ടിയില്ല. ഈ ഒരു ഭഗവത്ഗീതയും ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലെല്ലാം മുഴുകിയിരുന്നപ്പോൾ ഭിക്ഷ ചോദിച്ചു പോകാൻ ഇച്ചിരി താമസിച്ചു പോയി. അങ്ങനെ അദ്ദേഹത്തിന് ആ ദിവസം ഒന്നും കിട്ടിയില്ല. അങ്ങനെ തിരിച്ച് അദ്ദേഹം വന്നിട്ട് വീണ്ടും
വിവർത്തനം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ശ്ലോകം വന്നത്. അനന്യശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. യോഗക്ഷേമ വഹാമ്യഹം. വഹാമ്യഹം എന്ന് പറഞ്ഞാൽ ഭഗവാൻ സ്വയം വന്ന് നിനക്ക് വേണ്ടുന്നത് ഞാൻ തരും. അപ്പം അർജുനാചാര്യർ വിചാരിക്കുകയാണ്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്തിനാണ് സ്വയം വരുന്നത്? ആരെങ്കിലും പറഞ്ഞു വിട്ടായിരിക്കുമല്ലോ. അപ്പൊ ഈ ഒരു വാക്കിന് എന്തോ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം ഈ വാക്ക് എന്ത് ചെയ്യും? വെട്ടിക്കളയും, തിരുത്തും. ഈ വാക്ക് വെട്ടിയിട്ട് അദ്ദേഹം കുളിക്കാനായിട്ട് പോകും. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ ഭാര്യ വീട്ടിലുണ്ടായിരുന്നു. 2 കുട്ടികൾ വന്ന് കതക് മുട്ടും. ഒരു കുട്ടി നല്ല കറുത്ത കുട്ടിയാണ്, ഒരു കുട്ടി നല്ല വെളുത്ത ഒരു കുട്ടി. അപ്പൊ ഈ കുട്ടികള് കുറേ ഫലവ്യഞ്ജനങ്ങളെല്ലാം കൊടുക്കുകയാണ്. അതുപോലെ ഫലങ്ങളും എല്ലാം ഒരു ചാക്ക് നിറച്ചു കൊണ്ട് കൊടുക്കുന്നു. അപ്പൊ ചോദിക്കും, നിങ്ങൾ ആരാണ്? നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഇതുവരെ. അപ്പൊ പറയും, ഇവിടുത്തെ ആ അർജുനാചാര്യർ പറഞ്ഞിട്ട് വന്നതാണ്, അദ്ദേഹമാണ് ഇതെല്ലാം എൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടത്. എന്നിട്ട് അവർ ഓടിപ്പോവാൻ ശ്രമിക്കും. നിങ്ങൾ എന്തിനാണ് ഓടുന്നത്? അവിടെ നിൽക്കൂ. കാരണം ആ കുട്ടികളുടെ മുഖത്ത് നോക്കിയിട്ട് അർജുനാചാര്യരുടെ ഭാര്യയ്ക്ക് കണ്ണെടുക്കാനേ തോന്നില്ല, അത്ര ചേതസ്സുള്ള കുട്ടികൾ. അപ്പൊ പറയും, ഇല്ല, അദ്ദേഹം കണ്ടാ ഞങ്ങളെ അടിക്കും. അവർ അടിക്കോ? അദ്ദേഹം ആരെ അടിക്കില്ല, വളരെ സാധുവാണ്. ഇല്ല ഇല്ല, ഞങ്ങൾ ഇത് തരാത്തത് കൊണ്ട് ഞങ്ങളെ എന്താണ് അടിച്ചു എന്ന് പറഞ്ഞ് കുട്ടികൾ പുറം കാണിച്ചു കൊടുക്കും. അപ്പൊ അവരുടെ പുറത്ത് അടിച്ചതിന്റെ പാട് കാണുന്നു. അത് കണ്ടപ്പോ ഈ അമ്മയ്ക്ക്, അർജുനാചാര്യരുടെ ഭാര്യ വിചാരിച്ചു, എന്ത് ക്രൂരതയാണ് ഈ കുട്ടികളുടെ അടുത്ത് ചെയ്തത്. അവരങ്ങനെ ഇതെല്ലാം കൊടുത്തിട്ട് തിരിച്ച് ഓടി പോവുകയാണ്. അങ്ങനെ അദ്ദേഹം വരും. അദ്ദേഹം വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോ ഭാര്യ എല്ലാം റെഡിയാക്കി വെക്കുന്നു. ഇത്രയും സാധനങ്ങൾ എവിടുന്ന് കിട്ടി? ആഹാ, അത് ശരി, നിങ്ങളല്ലേ ആ 2 കുട്ടികളെ കൊടുത്തു വിട്ടത്, അവർക്ക് അടിയും കൊടുത്തു അല്ലേ? നിങ്ങൾ ഇത്ര ദുഷ്ടനാണോ? എന്തിനാ കുട്ടികളെ അടിച്ചത്? കുട്ടികളെ അടിച്ചുന്നോ? ഏത് കുട്ടികളെ? എനിക്കറിയില്ലല്ലോ. അപ്പോഴാണ് ഭാര്യ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. അപ്പൊ ആരാണ് ആ 2 കുട്ടികൾ? ആരായിരിക്കും ആ 2 കുട്ടികൾ? ഭഗവാനും ബലരാമനും. കൃഷ്ണനും ബലരാമനുമാണ് ആ വന്നത്. അപ്പൊ അദ്ദേഹം ഓടിച്ചെന്ന് തന്റെ പുസ്തകം, ആ ഭഗവത്ഗീത എഴുതിയ ബുക്ക് തുറന്നു നോക്കുമ്പോ വഹാമ്യഹം എന്നെഴുതി ആ വെട്ടിയില്ലേ, ആ വെട്ടിയത് മാഞ്ഞിരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി, അദ്ദേഹം ആ ഭഗവാന്റെ വാക്കിനെ സംശയിച്ചു. ആ ഭഗവാൻ എങ്ങനെ സ്വയം വരും? അത് കാണിച്ചു കൊടുക്കാൻ ഭഗവാനും ബലരാമനും സ്വയം വന്ന് അത് കൊടുക്കുകയാണ് ആ ഭക്തന് ആവശ്യമുള്ളത് കൊടുക്കുകയാണ് ചെയ്തത്. ഉള്ളത് നിലനിർത്തുകയും ഭക്തന് വേണ്ടുന്നത് കൊടുക്കുകയും ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന് തന്റെ തെറ്റ് മനസ്സിലായി. ഭഗവാൻ സ്വയം തന്നെ വരുമെന്ന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതാണ് ഭഗവാൻ. നമ്മളുടെ ജീവിതത്തിലും ഇതുപോലെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പൊ നമ്മൾ വിചാരിക്കും, വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഭക്തിയുത സേവനത്തിലൊക്കെ ഇറങ്ങാം. അപ്പൊ ഈ നാമം ജപിക്കാനും ഭഗവത്ഗീത പഠിക്കാനും ഒക്കെ എവിടെയാ നേരം? വീട്ടിലെല്ലാം പ്രശ്നമല്ലേ? പക്ഷേ നമ്മൾ പ്രശ്നം കഴിഞ്ഞ് തിരിച്ചു വരാമെന്നും പറഞ്ഞ് വീട്ടിലെ പ്രശ്നങ്ങളിലോട്ട് മുഴുകിയിരുന്നാൽ പിന്നെ നമുക്ക് വരാനേ സാധിക്കില്ല. കാരണം ഇതാ ഏത് ലോകമാണ്? ദുഃഖാലയമാണ്. ഒന്നിനു പുറകെ ഒന്നായിട്ട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പ്രശ്നങ്ങളില്ലാത്ത ഒരു മനുഷ്യരും ഈ ലോകത്തില്ല. എത്ര വലിയ ആൾക്കാരാണെങ്കിലും അവരുടെ ജീവിതത്തിൽ പല രീതിയിൽ, പല ഫ്ലേവറിൽ ഐസ്ക്രീം കിട്ടുമെന്ന് പറയില്ലേ, അതുപോലെ പല ഫ്ലേവറിലുള്ള പ്രശ്നങ്ങളാണ് ജീവിതത്തിൽ വരുന്നത്. അങ്ങനെ നമ്മൾ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും, ഈ ദുഃഖാലയത്തിൽ എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിലും നമ്മൾ ഒരിക്കലും ആ വിശ്വാസം കളയരുത്. കാരണം ഭഗവാൻ തന്നെയാണ് പറഞ്ഞത്, നിന്നെ എല്ലായിടത്തും നിന്നെ സഹായിക്കാൻ ഞാനുണ്ട്, വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, എല്ലാം നിലനിർത്തുകയും ചെയ്യും. ആ ഒരു ഭഗവാന്റെ വാക്ക് വിശ്വസിച്ച് നമ്മൾ ഇരുന്നാൽ നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും വളരെ ചെറുതാക്കി തരാൻ ഭഗവാന് കഴിയും. ഭഗവാൻ അങ്ങനെ ആരാണ്, എന്താണ് എന്നൊന്നും നോക്കില്ല. ഭക്തനാവുക, ഭഗവാനിൽ തന്നെ എപ്പോഴും നമ്മൾ മനസ്സ് ധ്യാനിച്ചിരുന്നാൽ മതി. നമ്മളുടെ എല്ലാ പ്രശ്നങ്ങളും ഭഗവാൻ മാറ്റിത്തരും. ഇത് ബില്വമംഗല താക്കൂറാണ്. ബില്വമംഗല താക്കൂർ അന്ധനാണ്, കണ്ണ് കാണില്ല. അപ്പൊ അദ്ദേഹം പയ്യെ തപ്പിത്തടഞ്ഞാണ് നടക്കുന്നത്. അങ്ങനെ നടന്നു പോയപ്പോ ഒരു ചെറിയ കുഴിയിൽ വീണു പോകും. ആ കുഴിയിൽ വീണപ്പോ ആരെങ്കിലും രക്ഷിക്കുവോ? ഇങ്ങനെ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ എന്നെ രക്ഷിക്കുവോ? അദ്ദേഹത്തിന് കേറാൻ പറ്റുന്നില്ല.
അപ്പൊ ഒരു കൊച്ചു കൈ വന്ന് പിടിച്ച് അദ്ദേഹത്തെ പിടിച്ച് വലിച്ചു കയറ്റും. അപ്പോഴേ അദ്ദേഹം പറയും, കൃഷ്ണ ഇത് നീയാണല്ലേ. അദ്ദേഹത്തിന് അപ്പോഴേ മനസ്സിലായി, അത്ര വിശ്വാസമാണ്, എന്റെ കൂടെ ഭഗവാനുണ്ട്. ബില്വമംഗല താക്കൂറിന്റെ ആ ഒരു കീർത്തനങ്ങൾ കേൾക്കാനെല്ലാം ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാവും. ആ ഭഗവാനിലുള്ള ആ ഒരു വിശ്വാസം, അതാണ് നമുക്ക് വേണ്ടത്. ആ വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും 100% ഭഗവാൻ എന്താ ചെയ്യുന്നത്, നമുക്ക് വേണ്ടുന്നതെല്ലാം നൽകുകയും ചെയ്യും, എല്ലാം നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഭഗവാന് ഭക്തനോടുള്ള ആ ഒരു വികാരം പറയുകയാണ്. 25ാമത്തെ ശ്ലോകം. യാന്തി ദേവവ്രതാ ദേവാൻ പിതർയാന്തി പിതർവ്രത ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മധ്യാജിനോപി മാം. ദേവന്മാരെ ആരാധിക്കുന്നവർ എവിടാ പോവുക? ദേവന്മാരോടൊപ്പം ജനിക്കും. പിതൃപൂജകൾ പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാകും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജനിക്കും. അപ്പോൾ ദേവന്മാരെ ആരാധിക്കുന്നവരുണ്ട്, പിതൃക്കളെ ആരാധിക്കുന്നവരുണ്ട്, ഭൂതപ്രേതങ്ങളെ ആരാധിക്കുന്നവരുണ്ട്. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവർ എന്ന് പറഞ്ഞാൽ അവർ സത്വഗുണത്തിലാണ്. സത്വഗുണത്തിലുള്ളവർ ദേവന്മാരെ ആരാധിക്കും. രജോ ഗുണത്തിലുള്ളവരാണ് പിതൃക്കളെ ആരാധിക്കുക. ഭൂതപ്രേതാദികളെ ആരാധിക്കുന്ന ആരായിരിക്കും? സത്വം, രജസ്. അപ്പൊ മൂന്നാമത്തെ ഏതായിരിക്കും? തമോ ഗുണത്തിലുള്ളവരാണ് ഭൂതങ്ങളെയും പ്രേതങ്ങളെയും എല്ലാം ആരാധിക്കുന്നത്. എന്നാൽ ഇതിനും മുകളിലായി ശുദ്ധ സത്വഗുണത്തിലുള്ള ആൾക്കാർ ആരെ ആരാധിക്കുന്ന? ഭഗവാനെ. അതാണ് എന്നെ ആരാധിക്കുന്നവർ എവിടെയാ ജനിക്കുക? ഭഗവാന്റെ അടുത്ത് ജനിക്കും. അപ്പം വേറെ ആരെങ്കിലും ആരാധിച്ചാൽ നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താൻ പറ്റില്ല. ഇത് നേരെ സ്ട്രെയിറ്റ്. ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഭഗവാന്റെ അടുത്ത് പോകും. ദേവന്മാരെ ആരാധിച്ചാൽ ദേവന്മാരുടെ കൂടെ ജനിക്കും. ബ്രഹ്മാവിനെയാണ് പ്രാർത്ഥിക്കുന്നത്, ബ്രഹ്മാവിനെ പ്രീതിപ്പെടുത്തി അങ്ങനെ നേരെ ബ്രഹ്മലോകത്ത് പോകാം. മഹാദേവനെ പൂജിച്ചാൽ മഹാദേവന്റെ അടുത്ത് പോകാം. പിതൃക്കളെ പൂജിക്കുന്നവരോ പിതൃലോകത്തായിരിക്കും പോവുക. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവർ ഭൂതങ്ങളുടെ കൂടെയായിരിക്കും ജനിക്കുക, ഭൂതമായിട്ട് ജനിക്കും. ഇത് ആണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എവിടെ എത്തും എന്നുള്ള ഒരു കാര്യമാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് ദേവന്മാരെടുത്ത് നമ്മൾ എല്ലാ ദേവാരാധനയും ചെയ്യുവാണെങ്കിലും ദേവന്മാരെടുത്ത് നമ്മൾ എന്താ പ്രാർത്ഥിക്കേണ്ടത്? 99% ആൾക്കാരും ക്ഷേത്രങ്ങളിൽ പോയി ദൈവങ്ങളടുത്ത് എന്താ പറയാ? എന്റെ ആവശ്യങ്ങൾ നിറവേറ്റുക. നമുക്ക് കുറെ ലിസ്റ്റ് കാണും അല്ലെ? ഇത് ചെയ്യണം, ഈ കാര്യങ്ങളെല്ലാം നിറവേറ്റണം, ഇന്ന ആഗ്രഹങ്ങളൊക്കെ പറയും, അതൊക്കെ സാധിച്ചു തരണം. എന്നാൽ എപ്പോഴാണോ നമ്മൾ എനിക്ക് ഭഗവാന്റെ അടുത്ത് പോണമെന്ന് പറഞ്ഞാൽ ഈ ദേവന്മാരും നമ്മളെ സഹായിക്കും. മഹാദേവൻ പറയും, എനിക്ക് ഒരിക്കലും മുക്തി തരാൻ സാധിക്കില്ല, നീ വിഷ്ണുവിനെ പ്രാർത്ഥിക്കൂ, ഭഗവാനെ പ്രാർത്ഥിക്കൂ, ഭഗവാന് മാത്രമേ നമുക്ക് മുക്തി ലഭിക്കാൻ. നമ്മളുടെ ഈ മെറ്റീരിയൽ ആയിട്ടുള്ള ഭൗതികമായ ആഗ്രഹങ്ങളെല്ലാം വെടിഞ്ഞ് ദേവന്മാരെടുത്ത് പ്രാർത്ഥിച്ചാൽ അവർ നേരെ നമ്മളെ ഭഗവാന്റെ അടുത്തോട്ട് അടുപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് ഈ ഒരു ദുഃഖാലയത്തിൽ നിന്ന് മുക്തി ലഭിച്ച് ഭഗവത് ലോകത്തിൽ ചെന്നെത്താൻ സാധിക്കും. ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം മശ്നാമി പ്രയതാത്മനഃ. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതം അശ്നാമി പ്രയതാത്മനഃ. എല്ലാരും ഒന്ന് ചൊല്ലാമോ ഈ ശ്ലോകം? പത്രം പുഷ്പം ഫലം തോയം ഹരേ കൃഷ്ണ. പത്രം പുഷ്പം ഫലം തോയം. പത്രം എന്ന് പറഞ്ഞാൽ ഒരില. പത്രം ഒരിലയാണ്. പത്രാണി എന്ന് പറഞ്ഞാൽ കുറെ ഇലകൾ. ഇവിടെ ഭഗവാൻ പറയുന്ന ഒരില. പുഷ്പം ഒരു പുഷ്പം, ഒരു ഫലം ഒരു ഫ്രൂട്ട്, തോയം തോയം എന്ന് പറഞ്ഞാൽ വെള്ളം. പത്രം ഇല. ഇല എന്ന് ഉദ്ദേശിക്കുന്ന ഏതിലയാണ്? ഭഗവാൻ നമ്മൾ അർപ്പിക്കുന്ന ഇല ഏതാണ്? ഏതിലയാണ് നമ്മൾ ഭഗവാനെ അർപ്പിക്കുക? ഭഗവാൻ തുളസി ഇല. അപ്പൊ ഒരു തുളസി ഇല, ഒരു പുഷ്പം. നമ്മുടെ വീട്ടിലെല്ലാവരുടെയും വീട്ടില് ഗാർഡൻ ഉണ്ടാവും, എന്തേലും ഒരു പൂവുള്ള ഒരു ചെടി ഉണ്ടാവും, അതിന് ഒരു പുഷ്പം. അതുപോലെ
പുഷ്പം, ഫലം, ഫലം എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ്, ഏതേലും ഫ്രൂട്ട്സ്. തോയം, തോയം എന്ന് പറഞ്ഞാൽ വെള്ളം. ഈ കാര്യങ്ങൾ സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്ന എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാൻ അത് സ്വീകരിക്കും എന്ന് ഭഗവാൻ പറയുകയാണ്. സ്നേഹത്തോടും ഭക്തിയോടും കൂടി, ഇതാണ് വളരെ ഇമ്പോർട്ടന്റ്. സ്നേഹവും ഭക്തിയും കൂടി നമ്മളുടെ എന്താണ് നമ്മളുടെ ഉള്ളിലെ വികാരം, അതനുസരിച്ചാണ് ഭഗവാന് നമ്മൾ അർപ്പിക്കേണ്ടത്. നമ്മൾ എന്തർപ്പിക്കാം? ഒരു ഇലയോ ഒരു പുഷ്പമോ ഒരു ഫലമോ കുറച്ച് വെള്ളമോ എന്തെന്നാ ഈ 4 എണ്ണം ഭഗവാൻ എടുത്തു പറയുകയാണ് എനിക്ക് അർപ്പിക്കും. അപ്പൊ എന്താണ്? അശ്നാമി പ്രേതാത്മനഃ, ഞാൻ അത് സ്വീകരിക്കും. ഭഗവാന്റെ വാക്കാണ്. ഭഗവാന്റെ വാക്ക് ഒരിക്കലും വെറുതെ ആകില്ല. ഭഗവാൻ തീർച്ചയായിട്ടും നമ്മൾ സ്നേഹത്തോടു കൂടി, നമ്മൾ ഏത് ഭാവത്തോടു കൂടിയാണോ ഭഗവാൻ അർപ്പിക്കുന്നത്, ഭഗവാൻ അത് സ്വീകരിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. പത്രം, പുഷ്പം, ഫലം, തോയം. ഒരു തുളസിയില, പുഷ്പം നമുക്ക് സമർപ്പിക്കാം, നമുക്ക് ഫ്രൂട്ട്സ്, ഫലങ്ങളെല്ലാം സമർപ്പിക്കാം, അതുപോലെ ജലം. അപ്പോൾ ഞാൻ ഏത് രീതിയിൽ, പണക്കാര് നമുക്കറിയാം, ഇത് എന്താണ്, എല്ലാവർക്കും വിഭവസമൃദ്ധമായിട്ട് ആഹാരം ഭഗവാന് കൊടുക്കാനുള്ള കെൽപ്പില്ലായിരിക്കും. അപ്പൊ ഏതൊരാളുടെ വീട്ടിലും വെള്ളം ഉണ്ടാകാതിരിക്കില്ല, പുഷ്പം ഉണ്ടാകാതിരിക്കില്ല, ഇല ഉണ്ടാകാതിരിക്കില്ല, ഏതെങ്കിലും ഒരു ഫ്രൂട്ടിന്റെ മരം ഉണ്ടായിരിക്കും, അതിൽ നിന്ന് ഫ്രൂട്ട് നമുക്ക് കൊടുക്കാം. അപ്പൊ ഏത് വ്യക്തിയാണേലും എല്ലാവർക്കും അവൈലബിൾ ആയിട്ടുള്ള ഈ സാധനങ്ങൾ, ഈ 4 എണ്ണം ഭഗവാൻ എടുത്തു പറയുകയാണ്. പത്രം, പുഷ്പം, ഫലം, തോയം. യോമേ ഭക്തിയ, ഭക്തിപൂർവം നമ്മൾ സമർപ്പിക്കുകയാണെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും അത് സ്വീകരിക്കും. അപ്പൊ നമ്മൾ സ്വീകരിക്കുന്ന രീതിയിലല്ല. ഭഗവാൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ നമ്മളെ പോലല്ല. നമുക്ക് കണ്ണുകൊണ്ട് കാണാനേ സാധിക്കൂ, ചെവി കൊണ്ട് കേൾക്കാനേ സാധിക്കും, നാവ് കൊണ്ടേ നമുക്ക് കഴിക്കാൻ സാധിക്കൂ. പക്ഷെ ഭഗവാന്റെ ഓരോ ഇന്ദ്രിയങ്ങളും പല പല കാര്യങ്ങൾ ചെയ്യും. കണ്ണുകൊണ്ട് ഭഗവാന് കേൾക്കാം, കണ്ണുകൊണ്ട് കഴിക്കാം, ഭഗവാന് എല്ലാം ചെയ്യാൻ സാധിക്കും. അങ്ങനെയുള്ള ഭഗവാന് അപ്പൊ നമ്മൾ വിചാരിക്കും ഞാൻ വെച്ചല്ലോ, എന്നിട്ട് എന്താണ് ഈ ഫലം വെച്ചത്, അത് കുറഞ്ഞില്ലല്ലോ, ഭഗവാൻ കഴിച്ചില്ലല്ലോ. ഭഗവാൻ കണ്ണുകൊണ്ട് ആ ദൃഷ്ടിയോടുകൂടി ഭഗവാൻ ആസ്വദിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ അർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഭാവം എന്താന്ന് നോക്കിയിട്ട് ആണ് ഭഗവാൻ അത് സ്വീകരിക്കുക. ആ ഭക്തിയോടും സ്നേഹത്തോടും നമ്മൾ അർപ്പിച്ചാൽ മതി, തീർച്ചയായിട്ടും ഭഗവാൻ അത് സ്വീകരിക്കുക തന്നെ ചെയ്യും. പത്രം, പുഷ്പം, ഫലം, തോയം. യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം അശ്നാമി പ്രേതാത്മനഃ. ഇതിന് ഉദാഹരണം എല്ലാവർക്കും അറിയാം. ഇതാരാണ്? ആരാണിത്? പറഞ്ഞോളൂ. കുചേലൻ അവിൽപ്പൊതിയും കൊണ്ടുപോയിരിക്കുക. അതെ, വിനോദിനി മാതാജി, താങ്ക് യു. വിനോദിനി മാതാജി ഇന്നലെ ജഗത് സാക്ഷി പ്രഭുവിന്റെ ക്ലാസ്സിലുണ്ടായിരുന്നു അല്ലേ? ഹരേ കൃഷ്ണ. ഇന്നലെ ജഗത് സാക്ഷി പ്രഭുവിന്റെ ക്ലാസ്സിൽ ഉണ്ടായിരുന്നോ മാതാജി? ഞാൻ കണ്ട പോലെ തോന്നി. ഉണ്ടായിരുന്നു. ഹരി ബോൾ. എല്ലാ ഫ്രൈഡേയും ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു മാതാജി. അപ്പൊ ഇതാണ് കുചേലൻ. കുചേലന്റെ കാര്യം അറിയാലോ, നമുക്ക് എല്ലാവർക്കും അറിയാം. ആ അവിൽപ്പൊതി, ആ അവില് ഓരോ വീടുകൾ കയറി കിട്ടിയതാണ് കുചേലന്റെ ഭാര്യ. അങ്ങനെ ഒരു പഴം തുണിയില് കല്ലും നെല്ലും ഒക്കെ ഉള്ള അവിലാണ് പൊതിഞ്ഞു കൊണ്ടുവന്നത്. ആർക്ക് കൊടുക്കാൻ? ഭഗവാൻ രാജാവാണ്. ഭഗവാൻ സർവ്വ ദിവ്യോത്തമ പുരുഷനാണ്, ഈ പ്രപഞ്ചങ്ങളുടെ നാഥനായ ഭഗവാന്. ആ സ്നേഹമായിരുന്നു കുചേലന് ഭയങ്കര നാണക്കേടായിരുന്നു. ഞാൻ ഇതൊക്കെ എങ്ങനെയാണ് രാജാവിന് കൊടുക്കുക? ഭഗവാനല്ലേ, ഭഗവാൻ എങ്ങനെ കൊടുക്കുമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചപ്പോൾ കയ്യിന്ന് പിടിച്ച് ആ അവില് കഴിക്കുകയായിരുന്നല്ലേ. അത് കഴിക്കുമ്പോ തന്നെ കുചേലന് വേണ്ടുന്നതെല്ലാം കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ എങ്ങനത്തെ ഫുഡ് കൊടുക്കുന്നു എന്നല്ല, ആ ഭാവമാണ് ഭഗവാൻ നോക്കുന്നത്. അടുത്ത ഉദാഹരണം ആരാണ്? ശ്രീരാമന് കൊടുത്തത് ആരാണ്? ശബരി മാതാവ്. ശബരി. ഹരി ബോൾ. ശബരി എന്ന് പറയുന്നത്, ശബരി ശരിക്കും കഴിഞ്ഞ ജന്മം ശബരി ഒരു രാജകുമാരിയായിരുന്നു.
ആ ശബരിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ആ രാജകുമാരിക്ക് കൃഷ്ണകഥകൾ കേൾക്കാനും കുറെ സന്യാസികളുടെ അടുത്തുനിന്ന് കേൾക്കാനും ഒക്കെ വലിയ ആഗ്രഹമായിരുന്നു. എന്നാൽ താൻ രാജകുമാരി ആയതുകൊണ്ട് തന്നെ ആരും അധികം അടുക്കില്ല, ആരടുത്തും പോവില്ല. രാജകുമാരി എഴുന്നള്ളുമ്പോൾ തന്നെ എല്ലാരും മാറി നടക്കും. അപ്പൊ ആ ഒരു ആഗ്രഹം സാധിച്ചില്ല. അങ്ങനെ ആ രാജകുമാരിക്ക് സ്വയം ഇങ്ങനെ പറയായിരുന്നു, ഇനി ഒരു ജന്മം ഉണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും രാജകുമാരി ആകണ്ട, എനിക്കൊരു പാവപ്പെട്ട വീട്ടിൽ ജനിച്ചാൽ മതി. അപ്പൊ എനിക്ക് കൂടുതൽ നാമം ഭഗവാനെ കുറിച്ച് കേൾക്കാൻ സാധിക്കുമല്ലോ, സാധുക്കളുടെ കൂടെ ഇരുന്ന് ഭഗവത് കഥകൾ കേൾക്കാലോ, ആ ഒരു ആഗ്രഹം ആയിരുന്നു ആ രാജകുമാരിക്ക്. അങ്ങനെയാണ് ശബരി അടുത്ത ജന്മം ഒരു കാട്ടുവാസിയായിട്ട് ജനിക്കുന്നത്. ശബർജതി എന്ന ഒരു സ്ഥലത്താണ്, ആ ഒരു കമ്മ്യൂണിറ്റി ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റിയാണ്. ആ ഒരു കമ്മ്യൂണിറ്റിയിലാണ് ശബരി ജനിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ശബരിയുടെ വിവാഹമാണ്. അപ്പൊ വിവാഹ ദിവസം ശബരി ഇറങ്ങി നോക്കിയപ്പോ ഉണ്ട് 100 മൃഗങ്ങളെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നു വീടിന്റെ വെളിയില്. അപ്പൊ ശബരി ചോദിക്കും, എന്തിനാ അമ്മ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത്? അത് നിന്റെ വിവാഹത്തിന് വേണ്ടിയാണ്, വിവാഹ ദിവസം ഇതിനെ എല്ലാം കറി വെക്കും, അതിന് ആണ് ചെയ്യുന്നത്. അത് കേട്ടപ്പോൾ ആ ശബരിക്ക് സഹിക്കാൻ വയ്യില്ല. എന്റെ വിവാഹത്തിന് വേണ്ടിയാണോ ഇത്രയും മൃഗങ്ങളെ കൊല്ലുന്നത്? എനിക്ക് ഇങ്ങനെ ഒരു വിവാഹം വേണ്ട, ഞാൻ എന്താ ചെയ്യുക? ഇന്നൊന്നും ആലോചിച്ചില്ല. ശബരി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ്. ഓടുമ്പോ തന്നെ ആ മൃഗങ്ങളെ എല്ലാം കെട്ടഴിച്ചു വിട്ടിട്ടാണ് ശബരി ഓടുന്നത്. ശബരി ഓടുമ്പോ ആ മൃഗങ്ങളുടെ തന്നെ വിചാരിക്കുമോ, ഞങ്ങളെ രക്ഷിച്ചത് കൊണ്ട് എല്ലാ അനുഗ്രഹങ്ങളും ശബരിക്ക് കിട്ടും, ഭഗവാൻ രക്ഷിക്കുമെന്ന് ആ മൃഗങ്ങൾ തന്നെ അറിയാതെ ശബരിയെ അനുഗ്രഹിക്കുന്നു. അങ്ങനെ ശബരി ഓടി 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 മാതംഗ ഋഷിയുടെ ആ ഒരു ആശ്രമത്തിലാണ് എത്തുന്നത്. അപ്പൊ ആ മാതംഗ ഋഷി, ആ ഋഷിയുടെ അടുത്ത് എത്തിച്ചേരാൻ നോക്കുമ്പോ അവിടെ ഉള്ളതെല്ലാം അദ്ദേഹത്തിന്റെ എല്ലാ ശിഷ്യന്മാരും പുരുഷന്മാരാണ്, സ്ത്രീകൾ ആരുമില്ല. അങ്ങനെ പമ്പാ സരോവരത്തിൽ നിന്ന് സരോവരത്തിന്റെ അടുത്ത് നിന്നാണ് ശബരി ഇതെല്ലാം നോക്കും, എന്താണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോഴാണ് അവിടുത്തെ ഈ എന്താണ് അവിടുത്തെ ഈ സന്യാസിമാരൊക്കെ രാവിലെ എണീക്കുന്നു, അവരവിടെ എല്ലാം വൃത്തിയാക്കുന്നു, യജ്ഞകുണ്ടത്തിനുള്ള സാധനങ്ങൾ എടുക്കുന്നു, പിന്നീട് അവര് കുളിക്കാൻ പോകുന്നു. അപ്പൊ ശബരി വിചാരിക്കും, ഞാനും എന്തേലും സഹായം ചെയ്യണ്ടേ. അവര് 4 മണിക്ക് എണീക്കും. അപ്പൊ ശബരി എല്ലാ ദിവസവും രാവിലെ 2 മണിക്ക്, വെളുപ്പിനെ 2 മണിക്ക് എണീറ്റ് അവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി ആ യജ്ഞത്തിനുള്ള സാധനങ്ങളെല്ലാം കരുതി അവിടെ കൊണ്ടുവെക്കും. അപ്പോ ഇത് കാണുമ്പോ അവർക്ക് മനസ്സിലാവുന്നില്ല, ആരോ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പൊ ആ ശിഷ്യന്മാര് വിചാരിക്കും, എന്തായാലും ആരോ നമ്മളെ സഹായിക്കുന്നുണ്ടല്ലോ, നമുക്ക് കുറെ എളുപ്പമായി, നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യണ്ടല്ലോ. അങ്ങനെ മാതംഗ ഋഷിയുടെ അടുത്ത് ഇവര് പോയി കാര്യം പറയും. അപ്പൊ മാതംഗ ഋഷി പറയും, എന്തായാലും നിങ്ങൾ അവരെ കണ്ടുപിടിക്കണം, അത് നിങ്ങൾക്ക് ദോഷമാണ്. കാരണം നിങ്ങളുടെ കർമ്മം, നല്ല കർമ്മമെല്ലാം അവരുടെ അടുത്ത് പോവുകയാണ്, നിങ്ങളുടെ സുഹൃതി എല്ലാം അവരെടുത്തോണ്ട് പോവുകയാണ്. അതുപോലെ നിങ്ങൾക്ക് അവരോട് അറ്റാച്ച്മെന്റ് വരും. അതായത് ഒരു ദിവസം അവർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവരെവിടെ പോയി, അവരെന്താ ചെയ്യാത്തെ, ആ ഒരു ചിന്ത തോന്നും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറയും. അങ്ങനെയാണ് ഈ ശിഷ്യന്മാരെല്ലാം ഉറക്കം നടിച്ചിട്ട് രാവിലെ അവര് നോക്കുമ്പോ ഒരു സ്ത്രീയായിരുന്നു. അവർ അതിശയിച്ചു പോയി, ഒരു സ്ത്രീയോ? അങ്ങനെ അവര് നേരെ മാതംഗ ഋഷിയുടെ അടുത്ത് കൊണ്ടു ചെല്ലും. അപ്പോ നമ്മുടെ ശബരി എല്ലാ കാര്യങ്ങളും പറയും. പക്ഷെ മാതംഗ ഋഷി ആ ഒരു ഭക്തി കണ്ടിട്ട്, നീ എന്റെ കൂടെ നിന്നോളൂ. അങ്ങനെ വർഷങ്ങളോളം ആ ഋഷിയെ സേവിക്കും. സേവനങ്ങളെല്ലാം ചെയ്ത് അവസാനം മാതംഗ ഋഷി തിരിച്ചു വൈകുണ്ഠ ലോകത്ത് പോകാൻ സമയമായി. അങ്ങനെ വൈകുണ്ഠ ലോകത്ത് അദ്ദേഹം തന്റെ ശിഷ്യന്മാരെ എല്ലാരെയും കൊണ്ടുപോവുകയാണ്. അപ്പോ ശബരി ചോദിക്കും, ഋഷി എന്നെ കൊണ്ടുപോകുന്നില്ലേ? ഞാൻ ഇവിടെ ഒറ്റയ്ക്കല്ലേ, എന്നെ എന്താ കൊണ്ടുപോകാത്തെ? ഞാൻ ഇവരെ എല്ലാം നാരായണനെ കാണിക്കാൻ ഭഗവാന്റെ അടുത്ത് അങ്ങോട്ട് കൊണ്ടുപോവാണ്. പക്ഷേ നീ ഇവിടെ നിൽക്കണം, നിന്നെ കാണാൻ ശ്രീരാമൻ അവതാരം എടുക്കും. ത്രേതായുഗത്തിൽ ശ്രീരാമൻ നിന്നെ കാണാൻ ഭഗവാൻ അങ്ങോട്ട് വരും. അങ്ങനെ ഓരോ ദിവസവും ശബരി, ഇന്ന് രാമൻ വരും, ഇന്ന് എന്നെ രാമൻ വരും, ഋഷിയുടെ ആ ഒരു വാക്ക് വിശ്വസിച്ച് 1000 വർഷമാണ് ഓരോ ദിവസവും രാവിലെ ആകുമ്പോ ഇന്ന് രാവിലെ വരും, അല്ലെങ്കിൽ അപ്പം രാവിലെ വന്നല്ലോ, അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് വരുമായിരിക്കും, അല്ലെ രാത്രിയായിരിക്കും, രാത്രിയാകുമ്പോ എങ്കിൽ നാളെ വരും. അങ്ങനെ ഓരോ ദിവസവും ഭഗവാനെ കാത്ത് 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 അത്രയും ക്ഷമയോടുകൂടി 1000 കൊല്ലം ആ പഴങ്ങളെല്ലാം, ഓരോ ദിവസവും പഴങ്ങളെല്ലാം കരുതി വെച്ചു. അങ്ങനെ അവസാനം ശ്രീരാമൻ വന്നു. എങ്ങനെയാണ് ശബരിക്ക് ശബരി ശ്രീരാമന് കൊടുത്തത്? എങ്ങനെയാണ് ആ പഴങ്ങൾ കൊടുത്തത്?
കടിച്ചു നോക്കിയിട്ട് ഓരോ പഴവും കടിച്ച് മധുരം ഉണ്ടോ നോക്കും, എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണല്ലേ കൊടുക്കുക. അങ്ങനെ ഓരോ പഴങ്ങൾ എടുത്തിട്ട് ഏറ്റവും ബെസ്റ്റ്, കാരണം ശബരിക്ക് വയസ്സായി, കണ്ണ് കാണാനൊന്നും വയ്യ. അങ്ങനെ ശബരി ഓരോ പഴം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കും. ഇത് നല്ലതാണോ, നല്ലതല്ലെങ്കിൽ അത് കളയും. എന്നിട്ട് നല്ലതാണെങ്കിൽ അതാണ് കൊടുക്കുക. അപ്പോ ലക്ഷ്മണൻ വിചാരിക്കും, ഇവരൊരു കാട്ടിൽ താമസിക്കുന്ന ഒരു സ്ത്രീ, അവര് കഴിച്ചതിന്റെ ബാക്കി ഭഗവാൻ സ്വീകരിക്കുകയോ? ഭഗവാൻ പറയും ഇത് ആ ഒരു ഭക്തിയാണ്, ആ ഒരു സ്നേഹമാണ് ആ തരുന്നത്. ആ സ്നേഹത്തോടു കൂടി നമ്മൾ എന്ത് കൊടുത്താലും ഭഗവാൻ അത് സ്വീകരിക്കും. ഇതാരാണ് ഈ പിക്ചറിലുള്ളത്? പറയാമോ? ഈ ഒരു സ്ത്രീ ആരാണ്? പറഞ്ഞോളൂ. ആ, വിതുരർ. അതെ, വിതുരരുടെ ഭാര്യയാണ്. അപ്പൊ ഇവിടെ നമ്മുടെ ശ്രീകൃഷ്ണൻ സ്നേഹത്തോട് കൊടുക്കുന്നതാണ് സ്വീകരിക്കുന്നത്. അപ്പൊ നമ്മുടെ ദുര്യോധനൻ നല്ല ഒരു ഫീസ്റ്റ് കൊടുക്കാനായിട്ട് കൃഷ്ണനെ വിളിക്കും. അപ്പൊ ദുര്യോധനന്റെ വീട്ടിൽ ഭഗവാൻ പോകില്ല. എത്രയും വിപുലമായിട്ടുള്ള ആഹാരം എല്ലാം വെച്ചിട്ടാണ് ഭഗവാനെ വിളിച്ചത്. ഭഗവാൻ ആ സ്നേഹം മാത്രമേ നോക്കൂ. ദുര്യോധനൻ വിളിച്ചപ്പോ ഇത് ആരുടെ വീടാണെന്ന് ചോദിച്ചപ്പോ ദുര്യോധനൻ എന്താ പറഞ്ഞ, ഇത് എന്റെ വീട് എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാൻ അങ്ങോട്ട് കയറിയില്ല. പിന്നെ വിതുരരോട് ചോദിച്ചപ്പോഴോ, ഇത് ഭഗവാന്റെ വീടല്ലേ എന്ന് പറഞ്ഞാണ് ഭഗവാൻ വിതുരരുടെ വീട്ടിൽ ചെല്ലുന്നത്. അങ്ങനെ അവിടെ ചെന്നപ്പോ ഒട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ്, പ്രതീക്ഷിക്കാത്തൊരു സമയത്താണ് ഭഗവാൻ കയറി വന്നത്. വിതുരയുടെ ഭാര്യ ആകെ വെപ്രാളത്തിലായി. അയ്യോ ഭഗവാന് ഞാൻ എന്താ കൊടുക്കണ്ടേ, ഭഗവാനെ ഇരുത്തണ്ടേ? അങ്ങനെ ഭഗവാന് നല്ലൊരു സീറ്റൊക്കെ ഇട്ട് ഭഗവാനെ അവിടെ ഇരുത്തി. എന്നിട്ട് ഓടിപ്പോയി പഴം വീട്ടിലുള്ളത് പഴമായിരുന്നു. അങ്ങനെ പഴം എടുത്തോണ്ട് വന്ന് ഭഗവാനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ശ്യാമസുന്ദര രൂപത്തെ നോക്കി ആകൃഷ്ടനായിട്ട്. എന്താണ് വിതുരർ കൊടുത്തത്? പഴം തൊലിച്ചിട്ട് ആ തൊലി കൊടുത്തിട്ട് ശരിക്കുള്ള പഴം കളഞ്ഞിട്ട് തൊലിയാണ് ഭഗവാന് കൊടുത്തോണ്ടിരുന്നത്. അപ്പോഴാണ് വിതുരർ വന്ന്, അയ്യോ നീ ഇതെന്താണ് ചെയ്യുന്നത്? ഭഗവാൻ എന്നിട്ട് ഒന്നും പറയുന്നില്ല. ആ തൊലി സ്വീകരിച്ച് ആ തൊലി കഴിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അപ്പൊ വിതുരർ ഓടി വന്നിട്ട്, അയ്യോ നീ എന്തായി ചെയ്യുന്നത്? ഭഗവാന് നീ തൊലിയാണോ കൊടുക്കുന്നത്? അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഇല്ല, ആ ഒരു സ്നേഹം, ആ ഒരു ഭക്തി എനിക്ക് ഇത് കൊണ്ട് തന്നെ തൃപ്തിയായി. ആ ഒരു സ്നേഹവും ഭക്തിയാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്. ഇവിടെ ഗജേന്ദ്രൻ ഒരു ആനയാണ്. ആനയുടെ ശരീരത്തിലാണെങ്കിൽ പോലും ആ ഒരു ഭക്തിയോടുകൂടി ആ പുഷ്പം ഭഗവാന് കൊടുക്കുകയാണ്. ആ താമര വേദന നിറഞ്ഞിരുന്ന ആ ഒരു ഘട്ടത്തിലും ആ പുഷ്പം ഭഗവാന് കൊടുത്തപ്പോൾ ഭഗവാൻ ഗരുഡന്റെ പുറത്ത് ഓടി വരികയാണ്. ഇത്രയും വേഗത്തിൽ പറന്നു വരികയാണ് നമ്മുടെ ഗജേന്ദ്രനെ സഹായിക്കാൻ. ഇത് ശ്രീല പ്രഭുപാദർ ചപ്പൻ ഭോഗ് 56 തരം ഭക്ഷണം ഭഗവാന് കൊടുക്കുന്നു. പ്രഭുപാദർ തന്നെ കുക്ക് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മള് ഭഗവാനാകെ പത്രം പുഷ്പം ഫലം തോയം അല്ലേ പറഞ്ഞോളൂ, അതുകൊണ്ട് അത് 4 മാത്രം കൊടുത്താൽ മതിയല്ലോ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ എന്തൊക്കെ കഴിക്കുന്നോ അതെല്ലാം ഭഗവാൻ അർപ്പിച്ചിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. എന്തൊക്കെ കഴിക്കുന്നു എന്ന് വെച്ചാൽ, ഭഗവാൻ ഒരിക്കലും നോൺ വെജ് കഴിക്കാൻ ഭഗവാൻ ഒരിക്കലും പറയില്ല. അത് വളരെ പാപമാണ്. അതിനാൽ ഭഗവാൻ ഇവിടെ നമുക്ക് വെജിറ്റേറിയൻ ആയിട്ടുള്ള ഫുഡ്, സ്വീറ്റ്സ്, അങ്ങനെയുള്ള ഫുഡ് നമ്മൾ കഴിക്കുമ്പോൾ അതെല്ലാം ഭഗവാൻ അർപ്പിച്ച് അതിന്റെ മുകളിൽ തുളസിയില അർപ്പിച്ചാണ് നമ്മൾ കഴിക്കേണ്ടത്. ഇതാണ്, ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇപ്പം ജലം വെക്കുവാണെങ്കിലും ജലത്തിന്റെ മുകളിൽ എന്താണ്, നമ്മൾ തുളസി അർപ്പിക്കും. നമ്മൾ ഫ്രൂട്ട്സ് വെക്കുവാണെങ്കിലും അത് നന്നായിട്ട് അരിഞ്ഞ് ഭഗവാൻ അർപ്പിക്കുമ്പോൾ നമ്മൾ ഭഗവാന് വേണ്ടി സെപ്പറേറ്റ് ഒരു പാത്രം എടുക്കുക. നമ്മൾ ഉപയോഗിച്ച പാത്രമോ ഗ്ലാസോ ഭഗവാന് വെക്കാതെ ഭഗവാന് വേണ്ടി മാത്രമായിട്ട് നമ്മളൊരു പ്ലേറ്റും ഇതുപോലെ പാത്രങ്ങൾ വെക്കുക, അതിൽ ഭഗവാൻ അർപ്പിക്കുക. അതുപോലെ നമ്മൾ കുക്ക് ചെയ്തിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്തായിരിക്കല് ഭഗവാന് കൊടുക്കുക. അപ്പൊ നമ്മൾ കഴിച്ചതിന്റെ ഇതാവൂലേ? ശബരി മാതാവിന് സാധിക്കും, അത്രയും വലിയ ഭക്തരല്ല നമ്മൾ. അതുകൊണ്ട് നമ്മൾ അർപ്പിക്കുമ്പോ ഉപ്പുണ്ടോ എരിയുണ്ടോ എന്നൊന്നും ടേസ്റ്റ് ചെയ്യാതെ ആദ്യം തന്നെ കുക്ക് ചെയ്ത് ഭഗവാൻ അർപ്പിക്കുക. എന്നിട്ട് പിന്നീട് നമുക്ക് വേണമെങ്കിൽ ഉപ്പ് കൂടുതലിടുകയോ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ആദ്യമൊക്കെ നമുക്ക് ആ ഒരു അളവില് വ്യത്യാസം കാണും. പിന്നെ സ്ഥിരമാകുമ്പോൾ നമുക്ക് ഇതെല്ലാം നാച്ചുറൽ ആയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടും. അപ്പൊ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ തന്നെ ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, വേറെ ഒന്നും ചിന്തിക്കല്ലേ, നമ്മളെ വേറൊരാളെ കുറ്റം പറഞ്ഞുകൊണ്ടായിരിക്കല്ലേ കുക്ക് ചെയ്യാൻ.
ആ കുക്ക് ചെയ്യുന്ന സമയം തന്നെ നമ്മൾ ഭഗവാനെ സ്മരിച്ച് ഭഗവാന്റെ കീർത്തനങ്ങൾ കേട്ടോ, അല്ലെ ഭഗവാന്റെ ഏതെങ്കിലും ലെക്ചേഴ്സ് കഥകളെല്ലാം കേട്ടുകൊണ്ട് കുക്ക് ചെയ്യുമ്പോൾ മനസ്സിൽ ഭഗവാൻ മാത്രമായിരിക്കണം. ആ ഒരു ഭക്തിയോട് കൂടി നമ്മൾ കുക്ക് ചെയ്താണ് ഭഗവാന് അർപ്പിക്കുക. അങ്ങനെ അർപ്പിച്ച് തുളസി ഇലയും കൂടെ ദളം കൂടെ വെച്ച് അർപ്പിക്കുന്നത് ഭഗവാൻ തീർച്ചയായിട്ടും അത് സ്വീകരിക്കും. അപ്പൊ നമ്മൾ കഴിക്കുന്നത് പ്രസാദമായി മാറും. ആ പ്രസാദം കഴിച്ചാൽ നമ്മളുടെ കോൺഷ്യസ്നെസ്, നമ്മുടെ ബോധമെല്ലാം ശുദ്ധീകരിക്കും. നമുക്ക് കൂടുതൽ ഭക്തി ചെയ്യാൻ സാധിക്കും. ഭഗവാനുള്ള ഭക്തിയും വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. 27ാമത്തെ ശ്ലോകം. യത് കരോഷി യദശ്നാസി യജ്ജുഷോഷി ദദാസി യത് പശ്യസി കൗന്ദേയ തത് കുരുഷ്വ മദർപ്പണം. ഇനി ഭഗവാൻ പറയുന്നു, നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഇവിടെ ഭഗവാൻ എല്ലാം എനിക്കായി അർപ്പിച്ച് ചെയ്യാനാണ് പറയുന്നത്. നമ്മൾ എന്തെല്ലാം ചെയ്യുന്നുണ്ടോ, നമ്മളെ എന്തെങ്കിലും ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ ഭഗവാൻ അർപ്പിച്ച് ദാനം ചെയ്യൂ. എന്തെങ്കിലും തപശ്ചര്യകൾ, നമ്മൾ എന്തെങ്കിലും വ്രതം എടുക്കുന്നുണ്ടെങ്കിൽ അത് ഭഗവാന് വേണ്ടി നമ്മൾ വ്രതം എടുക്കൂ. നമ്മൾ എന്തെങ്കിലും നിവേദിക്കുന്നുണ്ടെങ്കിൽ ഭഗവാന് നിവേദിക്കൂ. നമ്മൾ എന്തെങ്കിലും ഭക്ഷിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ഭഗവാന് അർപ്പിച്ചിട്ട് ഭക്ഷിക്കൂ. നമ്മൾ എന്തെല്ലാം ചെയ്യുന്നോ അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. തമോഹം സർവഭൂതേഷു നമേ ദ്വേഷോസ്തി ന പ്രിയഃ യേ ഭജന്തി തുമാം ഭക്ത്യാ മയി തേ തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയമില്ല, പക്ഷപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാൻ ഭയങ്കര പാർഷ്യലാന്ന് ചിലർ പറയുന്നുണ്ട്. എന്നാൽ ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കാം ഭഗവാൻ ഇംപാർഷ്യലുമാണ്, പാർഷ്യലാണ്. ഇംപാർഷ്യലി പാർഷ്യൽ, അതായത് ആരോടും പക്ഷഭേദമില്ല. ഭഗവാൻ തന്നെ പറയുന്നു എനിക്ക് ആരോടും പക്ഷപാതമില്ല. എന്നാൽ തന്റെ ഭക്തന്മാരോടോ ഭഗവാന് ആ ഒരു തന്നെ സുഹൃത്ത് ആരാണോ എന്നെ സേവിക്കുന്നത് ആ സേവനം ചെയ്യുന്ന ആളോട് ഭഗവാന് നല്ല അടുപ്പം കൂടുതലായിരിക്കും. അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമായിരിക്കും. ഇതിന് ഉദാഹരണമായിട്ട് വിഭീഷണൻ. ആരാണ് വിഭീഷണൻ? വിഭീഷണൻ രാവണന്റെ അനിയൻ. രാവണന്റെ സഹോദരൻ അല്ലേ? അതെ, വിഭീഷണൻ വലിയ ഭക്തനായിരുന്നു. അദ്ദേഹം എപ്പോഴും തന്റെ ചേട്ടന്റെ അടുത്ത് പറയും, രാവണന്റെ അടുത്ത് പറയും സീതാദേവിയെ തിരിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ വലിയ അപകടമാണ്. പക്ഷെ രാവണൻ അത് കേട്ടില്ല. അങ്ങനെ വിഭീഷണൻ എന്ത് ചെയ്തു? അതെല്ലാം ഉപേക്ഷിച്ചു. തന്റെ ചേട്ടനെ വിട്ടിട്ട് നേരെ ശ്രീരാമന്റെ അടുത്ത് ചെന്നു. അപ്പൊ ശ്രീരാമന്റെ അടുത്ത് വിഭീഷണൻ ചെന്നപ്പോ ശ്രീരാമൻ ആദ്യം പറഞ്ഞ എന്താണെന്നറിയാവോ? വന്നാലും ലങ്കാപതി എന്നാണ് വിളിച്ചത്. അപ്പൊ ഭഗവാന്റെ വാക്ക് ഒരിക്കലും വെറുതെ ആവില്ല. ലങ്കാപതി എന്നാണ് വിഭീഷണനെ സംബോധന ചെയ്തത്. അപ്പോ ബാക്കിയുള്ള ഭക്തന്മാര് ശ്രീരാമന്റെ അടുത്ത് ചോദിച്ചു, ബാക്കി അവിടെ ഉണ്ടായിരുന്നവരെ ചോദിച്ചു, അങ്ങ് ലങ്കാപതിയായിട്ട് വിഭീഷണനെയാണ് പറഞ്ഞത്. അപ്പൊ ഇനി നാളെ എങ്ങാനും രാവണൻ വന്ന് അടിയറവ് പറഞ്ഞാലോ? രാവണൻ വന്ന് സീതാദേവിയെ തന്നിട്ട് തന്റെ തെറ്റ് മനസ്സിലാക്കി ഭഗവാന്റെ ആ ഒരു ഷെൽട്ടർ എടുക്കുവാണെങ്കിൽ എന്ത് ചെയ്യും? അപ്പൊ ശ്രീരാമൻ എന്ത് പറയും? ഞാൻ അയോധ്യ കൊടുക്കും. എന്റെ അടുത്ത് ആര് വരുന്നോ, അത് രാവണനായാലും വിഭീഷണനായാലും മനുഷ്യനായാലും മൃഗമായാലും ആര് വന്ന് എന്റെ ഭക്തനാകുന്നോ, എന്നോട് അടിയറവ് വെക്കുന്നോ, അവർക്കെല്ലാം ഭഗവാൻ തന്റെ ഉറ്റ സുഹൃത്തായിട്ട് എല്ലാം കൊടുക്കുകയാണ്. അപ്പൊ അയോധ്യ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ചോദിക്കും, അങ്ങനെ അയോധ്യ കൊടുത്താൽ ഭരതൻ എങ്ങാനും വന്ന് ചോദിച്ച് ഭരതൻ അങ്ങ് എന്ത് കൊടുക്കും? ഞാൻ ഭരതന് എന്റെ വൈകുണ്ഠം കൊടുക്കും. ലങ്കയില്ല, അയോധ്യയില്ല, വൈകുണ്ഠമില്ല. അപ്പം ഭഗവാനെ നീ എവിടെയാണ് പോവുക? ഇതെല്ലാം ഈ ഭക്തന്മാർക്ക് കൊടുത്താൽ ഞാൻ എന്റെ ഭക്തന്മാരെ സേവിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഭഗവാൻ ആരടുത്തും ഒരു പക്ഷപാതമില്ല. ഏതൊരാളും ഭഗവാന്റെ അടുത്ത് ഭക്തിയുണ്ട്, ഭക്തി പുരസരം ചെല്ലുന്നുവോ, സേവനം ചെയ്യുന്നുവോ അവർക്കെല്ലാം ഭഗവാൻ ആ ഒരു സ്നേഹം കൊടുക്കുകയാണ്. അതുപോലെ ഭഗവാന് വന്നവരടുത്ത് ഭഗവാൻ കുറച്ചുകൂടെ പാർഷ്യലാന്ന് പറയും. അതായത് ഭക്തന്മാരോടാണ് ഭഗവാന് കൂടുതൽ അടുപ്പം തോന്നുന്നത്. അപ്പൊ നമ്മളിപ്പോ കുട്ടികളൊക്കെ കളിക്കാൻ പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആദ്യം എന്റെ കുട്ടി അവിടെ സേഫ് ആണോ എന്ന് നോക്കില്ലേ?
ബാക്കി കുട്ടികളുടെ അടുത്തും സ്നേഹമുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ കുട്ടിയുടെ അടുത്ത് ഒരു കുറച്ച് അടുപ്പം കൂടുതലാണ്. അതേപോലെയാണ് ഭഗവാന് തന്റെ ഭക്തന്മാരോടാണ് അടുപ്പം. അപ്പം അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അതുപോലെ ബലി മഹാരാജാവിന്റെ സഹോദരി ആരാണ്? മഹാബലിയുടെ സഹോദരി അറിയാമോ? പേരറിയാമോ? മഹാബലിയുടെ സഹോദരിയുടെ പേരെന്താണ്? രത്നമാല. രത്നമാല എന്നാണ് ബലി മഹാരാജാവിന്റെ സഹോദരി. അപ്പം ബലി മഹാരാജാവ് നമ്മുടെ വാമനദേവനൊക്കെ വരുമ്പോ ആ ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പൊ വാമനദേവൻ വരുന്ന കാണുമ്പോ ദൂരെ നിന്ന് ഇങ്ങനെ ബലി രാജാവിന്റെ സഹോദരി രത്നമാല നോക്കുമ്പോ എന്താണ് ആ കുട്ടി എന്ത് സുന്ദരനായ കുട്ടിയാണ്. അപ്പൊ എനിക്ക് ഈ കുട്ടിക്ക് പാല് കൊടുക്കാൻ സാധിച്ചിരുന്നെങ്കിൽ, എന്റെ മകനായിട്ട് വന്ന് എനിക്ക് ഇവനെ പാല് കൊടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു. അതിനുശേഷം വാമനൻ തന്റെ എല്ലാം കൈയടക്കി ബലിരാജാവിനെ പാതാളത്തിൽ താഴ്ത്താനുള്ള ശ്രമമായപ്പോഴത്തേക്കും രത്നമാലയ്ക്ക് ദേഷ്യം വന്നു. അപ്പൊ പറയും, ഞാൻ ഈ കുട്ടി ഇവനെ ഞാൻ കൊല്ലും, വിഷം കൊടുത്തായാലും ഞാൻ കൊല്ലും എന്ന് പറയും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും വാമനദേവൻ നോക്കി വെച്ചിരുന്നു. ഓക്കെ, തഥാസ്തു, നീ എന്റെ മകനെ പോലെ നിനക്ക് പാലും തരാം, വിഷവും തരാം. ആരാണ് അടുത്ത ജന്മം രത്നമാലയായി വന്നത്? അടുത്ത ജന്മം ആരായിട്ടാണ്? പൂതന. ആ പൂതനയാണ്. രത്നമാലയാണ് പൂതനയായിട്ട് അടുത്ത ദ്വാപര യുഗത്തിൽ വന്നതല്ലേ. അപ്പൊ ദ്വാപര യുഗത്തിൽ പറഞ്ഞ പോലെ കുഞ്ഞിന് പാല് കൊടുക്കാൻ പൂതന ഭഗവാന് പാല് കൊടുക്കാനും ശ്രമിച്ചു. അതുപോലെ കൊല്ലാൻ വിഷവും ആയിട്ടാണ് ചെന്നത് പാല് കൊടുക്കാൻ. അവസാനം ഭഗവാൻ തന്നെ പൂതനയെ കൊന്ന് മോക്ഷം കൊടുക്കുകയാണ് ചെയ്തത്. അതാണ് ഭഗവാന് ഏതൊരാളാണേലും ആ ഒരു ഭക്തിപൂർവം ചെന്നാൽ, ആരടിയുറവ് ചെന്നാലും അവൻ നല്ല ഭക്തനായിരിക്കും. ഭഗവാൻ അവരെ സ്വീകരിക്കുകയും ചെയ്യും. 30ാമത്തെ ശ്ലോകം. അപിചേ സുദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമവ്യവസ്ഥിതോ ഹി സഹ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പൊ ഭക്തന്മാര് പലരും ഭക്തിയിലോട്ട് വരുന്നതിന് മുമ്പ് ഒത്തിരി പാപം ചെയ്തിട്ടുണ്ടാവും, ഒത്തിരി ഹീനമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഭഗവാൻ പറയുകയാണ്, അത്യന്തം ഹീനമായ ഒരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് തന്നെ കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഭഗവാനിൽ വിശ്വാസത്തോടു കൂടി എത്ര പാപിയാണെങ്കിലും ചെന്നാൽ അവരെ സാധുവായിട്ട് കരുതണം എന്നാണ് ഭഗവാൻ പറയുന്നത്. നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോഴും ചിലപ്പോ ചില ഭക്തന്മാരെ വീണ്ടും താഴോട്ട് വീണു പോകാം. എന്നാലും സാരമില്ല, വീണ്ടും ഭക്തിയുത സേവനം ചെയ്താൽ മതി. അദ്ദേഹം സാധു തന്നെയാണ്. നമ്മൾ ഒരിക്കലും ഭക്തന്മാരെ ഒന്നും പറയാൻ പാടില്ല. അവരങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ, നമ്മൾ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല. കാരണം അവരെയും ഭഗവാൻ പറയുന്നു, എത്ര ഹീന ദുഷ്കർമ്മം ചെയ്താൽ പോലും. കാരണം ഇത് ഭൗതിക ലോകമാണ്. ആ മായയ്ക്ക് അടിമപ്പെട്ട് എപ്പോ വേണേലും വീണു പോകാം. എന്നാൽ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുമ്പോൾ അവർ വീണ്ടും സാധുവായി തന്നെ മാറുകയാണ്. അവർ സാധു തന്നെയാണ്. കാരണം അവർക്ക് അത്രയും വിശ്വാസമുണ്ട് ഭഗവാന്റെ അടുത്ത്. ആ ഒരു വിശ്വാസത്തിൽ ശരിയായി വർത്തിക്കുന്നു. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന രണ്ടുപേർ ആരൊക്കെയാണ്? അറിയുമോ? ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും. അപ്പൊ ഈ രണ്ടുപേരെ അറിയാമോ? ജഗായും മതായി. അതെ, ജഗായും മതായി. അപ്പൊ ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭു എല്ലാരും നാമജപം ഇങ്ങനെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയാണ്. ഈ പാപത്തിൽ നിന്നെല്ലാം മുക്തി നേടാൻ, ഈ സംസാര സാഗരത്തിൽ നിന്ന് മുക്തി നേടാൻ നാമം ജപിച്ചാ മതി. ഹരിദാസ് താക്കൂറും നിത്യാനന്ദ പ്രഭുവും ഓരോ വീടുകൾ മുട്ടി ഓരോ ഡോറ് ചെന്ന് മുട്ടുമ്പോ ഡോറ് തുറക്കുമ്പോൾ നേരെ അവരുടെ കാൽക്കൽ വീഴും. എന്നിട്ട് പറയും, നിങ്ങൾ നാമം ജപിക്കൂ. നാമം ജപിച്ച ഒരു വട്ടം നാമം ജപിച്ചാൽ മതി, അവർക്ക് മുക്തി ലഭിക്കുക എന്നാണ്. അത്രയ്ക്ക് കാരുണ്യവാനായിട്ടാണ് നമ്മുടെ ഭഗവാൻ കൃഷ്ണനും ബലരാമനും
ഈ കലിയുഗത്തിൽ അവതരിച്ചത്. കാരുണ്യത്തിന്റെ രൂപമായിട്ടാണ് അവതരിച്ചത്. ആയുധം എന്ന് പറഞ്ഞാൽ ആ ഭഗവത് നാമം മാത്രമാണ് ആയുധം. അല്ലാതെ കയ്യിൽ ഒരു ആയുധവും ഇല്ലാതെ ആണ് ആ ഒരു അവതാരം. അത്രയും കാരുണ്യമുള്ള നിത്യാനന്ദ പ്രഭു. ഇങ്ങനെ നിത്യാനന്ദ പ്രഭുവും ഹരിദാസ് താക്കൂറും ആണ് ഓരോ വീടുകളിൽ കയറി എല്ലാരെയും ഭക്തന്മാരാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോ നിത്യാനന്ദ പ്രഭു പറയും, ഈ നാട്ടിലെ ഏറ്റവും നീചന്മാരായ പാപികളെ നമുക്ക് ആദ്യം ഭക്തന്മാരാക്കാം. അപ്പോൾ അവര് മാറുന്നത് കാണുമ്പോൾ ബാക്കിയുള്ളവരും മാറിക്കൊള്ളുമല്ലോ. അപ്പൊ അവിടെയുള്ള ഏറ്റവും നീചന്മാരായിരുന്നു ജഗായിയും മദായിയും. എപ്പോഴും അവർ മദ്യപിച്ച് മറ്റുള്ളവരെ ഉപദ്രവിച്ച് മത്സ്യമാംസാദികളൊക്കെ കഴിച്ച് ബ്രാഹ്മണരുടെ വീട്ടിൽ അത് എറിഞ്ഞു കൊടുത്ത് അങ്ങനെ എന്തെല്ലാം അരുതാത്തതുണ്ടോ എല്ലാം ചെയ്യുന്നവരായിരുന്നു. മദ്യം സേവിച്ച് ഉന്മത്തരായി നടക്കുന്നവരായിരുന്നു. അസഭ്യ വർഷങ്ങൾ ചെയ്യുന്നവരായിരുന്നു ഈ ജഗായിയും മദായി. അപ്പൊ നിത്യാനന്ദ പ്രഭു ആദ്യം ചെന്ന് ഈ ജഗായി മദായിയുടെ അടുത്ത് ഇങ്ങനെ പറയും, നിങ്ങൾ നാമം ജപിക്കൂ. അപ്പൊ ഇവര് മദ്യപിച്ചിരിക്കുകയാണ്. അപ്പൊ ആദ്യത്തെ ഒരു ദിവസം ഹരിദാസ് താക്കൂർ നിത്യാനന്ദ പ്രഭുവിനെ വിളിച്ച് ഓടും. വേണ്ട, ഇവരുടെ അടുത്ത് നിൽക്കണ്ട, ഇവര് ഡേഞ്ചർ ആണ്, ഇവരെ വല്ല ഉപദ്രവിക്കും. അങ്ങനെ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് പറയും നിത്യാനന്ദ പ്രഭു, ഇങ്ങനെ രണ്ടാൾക്കാരുണ്ട്. അപ്പം ചൈതന്യ മഹാപ്രഭുവും പറയും, അവരെ ഭക്തന്മാരാക്കൂ, അവർക്ക് ആ ഒരു ഭക്തി കിട്ടിയാൽ എല്ലാരും ഭക്തരാകും. അങ്ങനെ വീണ്ടും നിത്യാനന്ദ പ്രഭു ചെന്നിട്ട് നാമം ജപിക്കാൻ പറയാണ്. ആ സമയത്ത് ഇവര് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ വീണ്ടും വീണ്ടും നാമം ജപിക്കാൻ ഇങ്ങനെ പറഞ്ഞപ്പോ നിത്യാനന്ദ പ്രഭുവിനെ ആ കയ്യിലുള്ള ആ മദ്യം കരുതുന്ന ആ കുടം എടുത്ത് തലയിൽ ഒറ്റ അടിയാണ് അടിക്കുന്നത്. അടിക്കുമ്പോ നിത്യാനന്ദ പ്രഭുവിന്റെ തലയിൽ നിന്ന് ചോര വരും. ആ ചോര വരുമ്പോഴും നിത്യാനന്ദ പ്രഭു പറയുന്നു, എന്നെ എന്ത് വേണേലും ചെയ്തോളൂ, നിങ്ങൾ നാമം ജപിക്കൂ എന്നാണ് പറയുന്നത്. പിന്നീട് ചൈതന്യ മഹാപ്രഭു ഇത് അറിഞ്ഞിട്ട് അദ്ദേഹം ഓടി വരും. ഓടി വന്ന് തന്റെ സുദർശന ചക്രം എടുത്ത് ഇവരെ കൊല്ലാൻ ശ്രമിക്കും. അപ്പൊ നിത്യാനന്ദ പ്രഭു കാൽക്കൽ വീണ് പറയും, അരുത്, അങ്ങ് ഒരിക്കലും ഇത് ചെയ്യരുത്. അങ്ങയുടെ അവതാര ഉദ്ദേശം ആയുധം എടുക്കാനല്ല, അവരോട് കരുണ കാട്ടണം, അവരോട് ക്ഷമിക്കൂ എന്ന് പറയും. അങ്ങനെ നിത്യാനന്ദ പ്രഭു പറഞ്ഞതുകൊണ്ട് ചൈതന്യ മഹാപ്രഭു അവരെ ഭക്തന്മാരാക്കും. അങ്ങനെ ജഗായും മദായും വലിയ ഭക്തന്മാരായി മാറുന്നു. അവരുടെ മാറ്റം കണ്ടിട്ട് എല്ലാവർക്കും അത്ഭുതമായിരുന്നു. അയ്യോ, ഇവരെങ്ങനെ നടന്ന ആൾക്കാരാണ്, എന്തൊക്കെ പാപമാണ് ചെയ്തത്, എത്ര ഹീനമായ കർമ്മങ്ങൾ ചെയ്തവരാണ്, എന്നാൽ അവരിപ്പോൾ ഭക്തന്മാരായി. അവർ അപ്പോൾ സാധു എന്ന് തന്നെ അവരെ കരുതണം. കാരണം അവര് ദൃഢവിശ്വാസത്തോടു കൂടി ഭഗവത് സേവനം ചെയ്യാൻ തുടങ്ങി. ഇതാണ് ഭഗവാൻ പറയുന്ന 30ാമത്തെ ശ്ലോകം. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ. ഭഗവാൻ പറയാണ്, കൗന്ദേയ പ്രതിജാനീഹി, ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ ഓ കുന്തിപുത്ര, നമേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കില്ല. ഭഗവാൻ തരുന്ന ഉറപ്പാണ്, എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കില്ല. നമ്മൾ പിന്നെ എന്തിനാണ് വൈകുന്നത്? ഭഗവാൻ നമുക്ക് വാക്ക് തരികയാണ്, നമ്മൾ ഭക്തിയുത സേവനത്തിൽ കയറിയാൽ എപ്പോഴും നമ്മളെ കൂടെ ഇരിക്കും, നമുക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല. ഭഗവാന്റെ വാക്ക് മാത്രം നമ്മൾ വിശ്വസിച്ചാൽ മതി, ആ നാമത്തിൽ വിശ്വസിച്ചാൽ മതി. അതിന് ഉത്തമ ഉദാഹരണമാണ് പ്രഹ്ലാദൻ. പ്രഹ്ലാദൻ നിരന്തരം ഭഗവത് നാമം. എന്തൊക്കെ പ്രശ്നങ്ങളാണ് നമ്മളുടെ പ്രശ്നം വെച്ച് നോക്കുമ്പോ, പ്രഹ്ലാദന്റെ പ്രശ്നം വെച്ച് നോക്കുമ്പോ നമുക്കുള്ള പ്രശ്നം എന്താണല്ലേ? സ്വന്തം വീട്ടില് ജീവന് അപകടപ്പെട്ട് ഇരിക്കുകയാണ് പ്രഹ്ലാദൻ. സ്വന്തം അച്ഛൻ എപ്പോഴും കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു വീട്ടിൽ നിൽക്കുന്ന അന്തരീക്ഷം ഒന്ന് ആലോചിച്ച് നോക്കൂ. പ്രഹ്ലാദൻ അപ്പോഴെല്ലാം ഭഗവാന്റെ നാമം മാത്രം, ഭഗവാൻ അത്രയും ഉറച്ചു വിശ്വസിച്ചാണ് നിന്നത്. ഓരോ അപകടം വന്നപ്പോഴും തിളച്ച എണ്ണയിൽ മുക്കാൻ ശ്രമിച്ചു, വിഷപ്പാമ്പുകളെ കൊണ്ട് കൊല്ലാൻ ശ്രമിച്ചു, വലിയ കൊക്കയിൽ എറിഞ്ഞു കൊല്ലാൻ ശ്രമിച്ചു, മതയാനയെ കൊണ്ട് ചവിട്ടി കൊല്ലാൻ ശ്രമിച്ചു. അപ്പോഴെല്ലാം ആ ഭക്തിയോടുകൂടി ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ടാണ് പ്രഹ്ലാദൻ ഇരുന്നത്. അതാണ് പ്രതിജാനീതി, എന്റെ ഭക്തൻ ഒരിക്കലും നാശമില്ല, എപ്പോഴും ആ ഭക്തന് ഭഗവാൻ തുണയായിട്ടുണ്ടാവും, ഭഗവാൻ ആ ഭക്തനെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഭഗവാൻ തന്നെ പറയുകയാണ്, ആ ഒരു സീക്രട്ട് നമുക്ക് പറഞ്ഞു തരുന്നു ഭഗവാൻ. നമ്മൾ ഭക്തിയുത സേവനം ചെയ്താൽ മതി, ഭഗവാന്റെ ആ വാക്ക് വിശ്വസിച്ചാൽ മതി, നമുക്ക് എന്തില്ലെങ്കിലും ഭഗവാൻ അത് തരും. നമ്മൾ എന്ത് ചെയ്താൽ മതി? എപ്പോഴും ഭഗവാനെ നാമം ജപിച്ച് ഭഗവാനിൽ വിശ്വാസത്തോടു കൂടി ഭക്തിയുത സേവനം ചെയ്യുക.
ഭഗവാന് തന്റെ ഭക്തനോടുള്ള ആ ഒരു വികാരങ്ങൾ ഭഗവാൻ പറയുകയാണ്. എന്റെ ഭക്തൻ ഒരിക്കലും നാശമില്ല കുന്തിപുത്ര, ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അപ്പൊ അർജുനന്റെ അടുത്ത് എന്തിനാണ് പറയുന്നത് ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ ഇങ്ങനെ വാക്ക് പറയാൻ? അപ്പൊ ഭഗവാന് ചില സമയം തന്റെ ഭക്തനെ രക്ഷിക്കേണ്ടതായിട്ട് വരും. അപ്പോ ഭക്തന്മാര് പറയുന്ന വാക്ക് ഒരിക്കലും തെറ്റാവില്ല. ഭഗവാന്റെ ഭക്തനായ അർജുനൻ ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞാൽ അത് ഭഗവാൻ പറയുന്നതിലും ഉയർന്നതായിട്ടാണ് ഭഗവാൻ കാണുന്നത്. അപ്പോൾ ഭക്തനായിട്ടുള്ള അർജുനന്റെ അടുത്ത് പറയുന്നു, നീ ഉറക്കെ പ്രഖ്യാപിക്കൂ, എന്റെ ഭക്തൻ ഒരിക്കലും നാശം സംഭവിക്കില്ല എന്ന് പറയുന്നു. ഇതാണ് അവസാനത്തെ ശ്ലോകം. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഈ ഒരു ശ്ലോകം 18ാമത്തെ അധ്യായത്തിൽ വീണ്ടും ഭഗവാൻ പറയുന്നുണ്ട്. 18ാമത്തെ അധ്യായത്തിൽ മന്മനാ ഭവമദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു, ഈ 2 ലൈനും അതേപോലെ പറയുന്നുണ്ട്. പിന്നീട് ഈ 2 ലൈനിൽ ചെറിയ വ്യത്യാസം, എന്നാ സംഭവം എല്ലാം അർത്ഥം ഒന്ന് തന്നെയാണ്. എന്താണ് ഇവിടെ ഭഗവാൻ പറയുന്നത്? മന്മനാഭവ മദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണഃ. മന്മനാഭവ മദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണഃ. ഈ ശ്ലോകം എല്ലാരും ഒന്ന് ചൊല്ലാമോ? ഹരേ കൃഷ്ണ. ഈ പറഞ്ഞ ശ്ലോകങ്ങളെല്ലാം കാണാൻ പഠിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ലെവൽ 2 പോകുമ്പോൾ നമ്മൾ ചില ശ്ലോകങ്ങളൊക്കെ പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോ അതില് ഉള്ള വളരെ ഇത് ശരിക്കും ഭഗവത്ഗീതയുടെ എസെൻസ് ആണ് ഈ ഒരു ശ്ലോകം. മൊത്തം ഭഗവത്ഗീതയില് എന്താണ് ഭഗവത്ഗീത നമ്മൾ പറഞ്ഞതിന്റെ എന്താ ചെയ്യേണ്ട ആ ഒരു എസെൻസ് ഓഫ് ഭഗവത്ഗീതയാണ് 9.34 34ാമത്തെ ശ്ലോകം. മന്മനാ ഭവ മദ്ഭക്തോ, എന്നിൽ മനസ്സുറപ്പിക്കുക. മദ്ഭക്തോ, മന്മന, 4 കാര്യങ്ങളാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. മന്മനാ ഭവ മദ്ഭക്തോ, മന്മന എന്ന് പറഞ്ഞാൽ എന്നിൽ മനസ്സുറപ്പിക്കുക. മദ്ഭക്തോ, എന്റെ ഭക്തനാവുക. മധ്യാജി, എന്നെ ആരാധിക്കുക. നമസ്കുരു, എന്നെ പ്രണമിക്കുക. അപ്പോ ഭഗവാനെ മനസ്സുറപ്പിക്കുക, ഭഗവാനെ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതാണ് മനസ്സുറപ്പിക്കുക എന്ന് പറയുന്നത്. നമ്മൾ ഓരോ നിമിഷവും ഭഗവാനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഭഗവാനെ ചിന്തിക്കാനുള്ള വഴികൾ ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മൾ എല്ലാ ദിവസവും വെള്ളം കുടിക്കും, നമ്മൾ എല്ലാ ദിവസവും സൂര്യചന്ദ്രന്മാരെ കാണും, നമ്മൾ തീ കാണും, പുരുഷന്മാരിലുള്ള ആ ഒരു ശക്തി, അതെല്ലാം നമ്മൾ ഈ ഒരു ഭൗതിക ലോകത്ത് കാണാൻ പറ്റുന്ന എന്തുണ്ടോ അതിലെല്ലാം ഭഗവാനുണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ ഭഗവാനെ മനസ്സുറപ്പിക്കുക. എന്റെ ഭക്തനാവുക. മദ്ഭക്തോ, എന്റെ ഭക്തനാവുക. കാരണം വേറെ ഏത് ദേവന്മാരുടെ ഭക്തനായാലും നമുക്ക് മുക്തി ലഭിക്കുകയില്ല. അതാണ് നേരത്തെ ശ്ലോകത്തിൽ കണ്ടില്ലേ, യാന്തി ദേവവ്രത ദേവാൻ യാന്തി പിതൃദേവോ പിതൃവ്രതാം ഭൂതാനി യാന്തി ഭൂതേജ. പിന്നെ ഭഗവാന്റെ ഭക്തനാവുന്നവർ എന്റെ സ്ഥലത്തെത്തും. അപ്പൊ നമ്മൾ ഭക്തനാവേണ്ട ആരുടെയാണ്? ഭഗവാന്റെ ഭക്തനാവുക. മധ്യാജി, എന്നെ ആരാധിക്കുക. നമ്മൾ എല്ലാ ദിവസവും ഭഗവാനെ ആരാധിക്കുന്നുണ്ട്. നമ്മൾ രാവിലെയും വൈകിട്ടും ഭഗവാന് പൂജകൾ ചെയ്യും, അർച്ചനം ചെയ്യും. നമ്മൾ ചന്ദനത്തിരി വെച്ച് അതുപോലെ ഭഗവാന് വിളക്ക് വെച്ച് ആരതി ചെയ്യുന്നുണ്ട്. ഭഗവാന് ജലം ആരതി ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആരാധിക്കുക ഭഗവാനെ. മാം നമസ്കുരു, ഭഗവാനെ പ്രണമിക്കുക. പഞ്ചാംഗ നമസ്കാരം ചെയ്യുക. സ്ത്രീകൾ, പുരുഷന്മാര് ദണ്ഡവത് നമസ്കാരം ചെയ്യുക. അങ്ങനെ നമസ്കരിക്കുക. ഈ 4 കാര്യങ്ങൾ ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കും. ഭഗവാൻ തരുന്ന വാക്കാണ്, തീർച്ചയായിട്ടും നീ എന്നെ പ്രാപിക്കും എന്നാണ് പറയുന്നത്. മന്മനാഭവ മദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണഃ. ഭഗവാനെ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുക, പ്രണമിക്കുക. ഇത് പൂർണ്ണമായി എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഭഗവാൻ തരുന്ന ആ ഒരു വാക്കാണ്, ഭഗവാന്റെ വാക്ക് ഒരിക്കലും നഷ്ടമാകില്ല. നീ എന്നെ പ്രാപിക്കും എന്ന് ഭഗവാൻ പറയുന്നു. ഈ കാര്യങ്ങൾ 4 കാര്യങ്ങൾ ചെയ്യാൻ ആർക്കും ഇതില്
ഏത് കുലത്തിൽ ജനിക്കണമെന്നോ ഏത് നീചമായിട്ടുള്ള പ്രവൃത്തി ചെയ്താലും ആർക്കും ആക്സസിബിൾ ആണ് ഈ ഭഗവത് സേവ, ഭക്തിയുത സേവനം. ഓരോ മൃഗങ്ങൾക്ക് പോലും ഈ ഒരു ചെറുതായിട്ട് നമ്മൾ നാമം ജപിക്കുമ്പോൾ ഓരോ മൃഗങ്ങൾ കേൾക്കുമ്പോഴും അവർക്കും ആ ഒരു പുണ്യം ലഭിക്കുകയാണ്. നമ്മളെ വീട്ടിലുള്ള പുഷ്പം നമ്മൾ ഭഗവാന് സമർപ്പിക്കുമ്പോൾ ആ ചെടികളിലും ആത്മാവുണ്ട്, അവർക്കും അതിനൊരു മോക്ഷം ലഭിക്കുകയാണ്. നമ്മൾ ആ ഓരോ ജീവജാലങ്ങൾക്കും ഭഗവാന്റെ ആ ഒരു സേവനത്തിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണ്. അങ്ങനെ അവർക്കും മുക്തി ലഭിക്കുന്നു. അപ്പൊ ഭഗവാനിൽ എപ്പോഴും മനസ്സുറപ്പിച്ച് ഭക്തിയോടുകൂടി ആരാധിച്ച് പ്രണമിക്കുകയും ചെയ്താൽ നമ്മൾ പൂർണ്ണമായി മുഴുകിയിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാനിൽ പ്രാപിക്കും. കൃഷ്ണകഥകളുടെ ശ്രവണം, കീർത്തനം മുതലായ 9 പ്രക്രിയയിൽ ഏർപ്പെടണം. അപ്പൊ ഭക്തിയുത സേവനം എങ്ങനെയാ ചെയ്യേണ്ടത്? 9 തരത്തിലുള്ള ഭക്തിയുത സേവനം നമ്മൾ പറഞ്ഞു. ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. ഈ 9-ൽ ഏതേലും ഒന്ന് ചെയ്താലും മതി. അവിടെ നമുക്ക് ആ ഒരു ഭക്തിയുത സേവനം ഏതേലും ഒന്ന് ചെയ്താലും നമുക്ക് ഭഗവാനില് മനസ്സുറപ്പിക്കാൻ സാധിക്കും. ഈ 9 എണ്ണവും ചെയ്ത വ്യക്തി ഏതാണെന്നറിയോ? 9 ഭക്തിയുത സേവനം 9ഉം ഒരു ചെയ്യുന്ന വ്യക്തി അംബരീഷ്. അതെ, ഹരിബോൾ. അംബരീഷ് രാജാവ് ഈ 9 ഭക്തിയുത സേവനവും ചെയ്യുന്ന വ്യക്തിയാണ്. പരീക്ഷിത്ത് എന്ന് പറയുന്ന ഒരെണ്ണമാണ് ചെയ്തത്, ശ്രവണം, ഭഗവാനെ കുറിച്ച് കേട്ടു. അതുപോലെ നമ്മളും ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക, ഭഗവാന്റെ കീർത്തനം ചൊല്ലുക, അങ്ങനെ ഭക്തിയുത പ്രക്രിയയിൽ ഏർപ്പെടണം. നാമം ജപിക്കുക, അത് നിർബന്ധമായിട്ട് നമ്മൾ എല്ലാവരും ചെയ്യേണ്ടതാണ്. നാമം ജപിക്കുക. ആ നാമം ജപിക്കുന്നതിന് വേറെ ഒരു നഷ്ടവും ഇല്ല, നമുക്ക് ഒരു ചെലവുമില്ല. നമ്മളുടെ സമയം ഒരു 10 മിനിറ്റ് നമ്മളൊന്ന് മെനക്കെട്ട് ഭഗവാന് വേണ്ടി ഒരു 10 മിനിറ്റേ പറയുന്നുള്ളൂ. ആ ഒരു 10 മിനിറ്റ് ഒന്ന് ജപിച്ചു നോക്കൂ. പയ്യെ നമുക്കുള്ള മാറ്റങ്ങൾ നമുക്ക് തന്നെ ഫീൽ ചെയ്യും. ഭക്തിഭരിതമായ ഭഗവത് സേവനമാണ് മനുഷ്യവർഗത്തിന്റെ അത്യുത്കൃഷ്ടമായ നേട്ടം. വേറെ നമ്മൾ എന്തൊക്കെ ചെയ്താലും, ഞാൻ അവരെ സഹായിച്ചു, ഞാൻ അവർക്ക് ഇത്രയും പുണ്യം ചെയ്തു എന്നൊക്കെ പറഞ്ഞാലും നമ്മൾ ഒരു രക്ഷയില്ല. പുണ്യം ചെയ്താൽ നേരെ സ്വർഗത്ത് പോവും. പിന്നെ അതേപോലെ കുറെ വർഷം കഴിഞ്ഞ് ഇവിടെ തിരിച്ചു വരും. ഇവിടെ വന്നാലുള്ള അവസ്ഥ പിന്നെ ഭയങ്കര ഭീകരമായിട്ടുള്ള അവസ്ഥയായിരിക്കും. കലിയുഗമാണ്. നമുക്ക് ഭക്തിയുതം ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പൊ നമ്മൾ എല്ലാരും ആ ഒരു ലക്കിയാണ്. ഈ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജനിച്ചത്. അപ്പോ ഈ ഒരു ലോട്ടറി നമുക്ക് കിട്ടിയതാണ്. ഒരിക്കലും അത് നഷ്ടപ്പെടുത്താതെ ഭക്തിഭരിതമായി ഭഗവത് സേവനം മനുഷ്യവർഗത്തിന്റെ അത്യുത്കൃഷ്ടമായ നേട്ടം. വിഗ്രഹത്തിന് മുന്നിൽ തല കുനിക്കുകയും നമ്മൾ പഞ്ചാംഗ നമസ്കാരം ചെയ്യുക. സ്ത്രീകൾ തന്റെ ശരീരത്തിനെയും മനസ്സിനെയും കർമ്മങ്ങളെയും എല്ലാം കൃഷ്ണാർപ്പണമായി തീർക്കുകയും വേണം. നമ്മൾ നമസ്കാരം ചെയ്യുമ്പോൾ ഭഗവാൻ എല്ലാം അർപ്പിക്കുക. തന്റെ മനസ്സ്, ഓരോ ദിവസവും നമ്മൾ പല പല കർമ്മങ്ങൾ ചെയ്യും, അതെല്ലാം ഭഗവാൻ അർപ്പിക്കുക. അതാണ് കൃഷ്ണാർപ്പണം. സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന ആ വാക്ക് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ മനസ്സ്, നമ്മളുടെ ശരീരം, നമ്മുടെ കർമ്മങ്ങൾ എല്ലാം ഭഗവാന് അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വ്യതിചലിക്കാത്ത വിധം കൃഷ്ണനിൽ സ്വയം മുഴുകിയിരിക്കാൻ കഴിയും. ഇത് കൃഷ്ണലോക പ്രാപ്തിക്ക് സഹായിക്കും. അപ്പൊ എന്തിനാ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നമ്മൾ ഭഗവാന്റെ അംശമാണ്, നമ്മൾ ഭഗവാന്റെ ധാമമായ, അതാണ് നമ്മളുടെ ശരിക്കുമുള്ള വീട്. അങ്ങനെ നമുക്ക് ഭഗവാന്റെ ആ ലോകം പ്രാപിക്കാൻ നമ്മളെ ഈ ഭക്തിയുത സേവനം ചെയ്താൽ സഹായിക്കും. ബുദ്ധിമാനായ മനുഷ്യൻ നേരെ കൃഷ്ണാവബോധ പ്രക്രിയയിൽ ഏർപ്പെടുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ ഈ ഭൗതിക ലോകത്തിലും അയാൾ സന്തുഷ്ടനായി ജീവിക്കാം. അവസാനം കൃഷ്ണന്റെ ഉത്കൃഷ്ടോപഹാരം നേടുകയുമാകാം. കൃഷ്ണാവബോധത്തിൽ ഏർപ്പെട്ടുകൊണ്ടാണ് നമ്മൾ എല്ലാ മനുഷ്യരും, ബുദ്ധിയുള്ളവർ മാത്രമേ ഈ പ്രക്രിയയിൽ വരൂ. ബാക്കിയുള്ളവർ നിങ്ങൾ എന്തിനാ ഇതിനൊക്കെ സമയം കളയുന്നത്, എന്ത് പ്രയോജനമാണ് ഇതിലൊക്കെ ചെയ്തിട്ട്, ചുമ്മാ വേസ്റ്റ് ഓഫ് ടൈം അല്ലേ എന്നാണ് ബാക്കിയുള്ള ആൾക്കാർ ചോദിക്കുന്നത്. എന്നാൽ ബുദ്ധിയുള്ളവർക്ക് മാത്രമേ ഈ ഒരു പ്രക്രിയയിൽ ഏർപ്പെടാൻ പറ്റൂ. കഴിഞ്ഞ ജന്മങ്ങൾ ചെയ്ത പുണ്യം കൊണ്ട് നമുക്ക് ഈ ഒരു പ്രക്രിയയിൽ എന്താണെന്ന് മനസ്സിലാക്കി നമുക്കത് ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെ ചെയ്താൽ ഭൗതിക ലോകത്തിലും സന്തോഷത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ സാധിക്കും. അവസാനം കൃഷ്ണന്റെ ഉത്കൃഷ്ടോപഹാരം നേടുവാനുമാകും. ഇതാരാണ്? ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞോളൂ. ജയപതാക സ്വാമി മഹാരാജ്. ജയപതാക സ്വാമി മഹാരാജ് കി ജയ്. ജയപതാക സ്വാമി മഹാരാജ് പറയുന്നു, നിങ്ങൾ ശ്രീകൃഷ്ണനെ വിശ്വസിക്കുന്നു എങ്കിൽ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ എന്തു പറയുന്നുവോ
അത് നമ്മൾ അനുസരിക്കണം. ഒത്തിരി പേരുണ്ട് നമ്മളെ കേരളത്തിലുള്ള ഒത്തിരി പേർക്ക് ഭഗവാനെ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാരും ഗുരുവായൂർ പോകും, ഭഗവാനോട് ഭയങ്കര വികാരമാണ്. പക്ഷെ ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യാറില്ല. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യുന്നില്ല. ആ ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഉള്ള ഫീലിങ്സ് മാത്രമേ ഉള്ളൂ. തിരിച്ചു വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം പഴയ പോലെ. അപ്പം ഇവിടെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഭഗവാനിൽ അത്ര വിശ്വാസമുണ്ടെങ്കിൽ ഭഗവാൻ പറയുന്നത് പോലെ നമ്മൾ അനുസരിച്ചാൽ മാത്രം മതി. നമ്മൾ ഭക്തിയുത സേവനം ചെയ്താൽ നമുക്ക് ഈ ഒരു ഭൗതിക ലോകത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഭഗവാന്റെ ധാമത്തിൽ എത്താൻ സാധിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.